அப்பதான் எனக்கு தேர்ட் இயர் வரும்போது இந்த ஸ்மார்ட் போன் அப்படிங்கறத வீட்டுல வந்து எனக்கு வாங்கி கொடுக்குறாங்க. அப்போ நான் யூடியூப் பார்க்கும்போது டிராயிங் பத்தி ஜஸ்ட் அப்படியே பார்த்துட்டு இருக்கும் போது உங்க வீடியோஸ் வந்து நான் பார்க்க ஸ்டார்ட் பண்ணேன். அப்போ பார்த்துட்டு உங்க வீடியோஸ் வந்து ரொம்ப பிடிச்சிருந்தது. அப்போயே அப்புறம் கொரோனா லாக்டவுன் வந்தது. அதுக்கப்புறம் தான் போர் அடிக்கிற டைம்ல சரி நம்ம என்ன வரையலாம் அப்படிங்கிற போது உங்க வீடியோஸை பார்த்து பார்த்து தான் பேசிக்ல வந்து ஸ்டார்ட் பண்ணேன். பின்ன உங்க வீடியோஸை பார்த்து நான் வரையும் போது எனக்கு நல்லாவே ஒரு க்ரோத் அப்படிங்கிறது வந்து நல்லாவே புரிஞ்சுது. அதுக்கப்புறம் என்ன பண்ணுன்னா சரி அப்படியே போயிட்டு இருக்கும்போது உங்களுடைய ஃபர்ஸ்ட் ஆன்லைன் கிளாஸ் வந்து அப்பதான் நீங்க கொரோனா லாக்டவுன்ல தான் நான் பார்த்தேன். அப்போ அதுல ஒரு ஸ்டூடெண்ட் தான் நானு. அதையே ஓகே நம்ம படிக்கலாம் அப்படிங்கிறதுக்காக நான் சம்பாரிச்ச அமௌண்ட் அதுல போட்டு அதுல ஜாயின் பண்ணியாச்சு. பண்ணப்போ அதுல கொஞ்ச நாள் அப்படியே நல்லா போச்சு. இன்ஸ்டாவிலாம் வந்து நிறைய போஸ்ட் வரும்போது அவங்க வரையறதெல்லாம் பார்க்கும்போது எனக்கும் பெயிண்டிங் கத்துக்கணும், இது மாதிரி நல்லா வரையணும், அதுல இருந்து வந்து நம்ம ஏர்ன் பண்ண முடியும் அப்படிங்கிற ஒரு தாட் இருந்தது. பழைய டிராயிங்ஸும் இப்போ கம்பேர் பண்ணா வந்து நல்லாவே ஒரு க்ரோத் இருக்கு அப்படிங்கறது வந்து என்னால புரிஞ்சுக்க முடிஞ்சது. ஓகே இனி இதுல இருந்து அடுத்த லெவல் என்ன அப்படிங்கறக்காக நம்ம இன்னும் கொஞ்சம் கூடி கத்துக்கணும் அப்படிங்கறக்காக பெயிண்டிங் கிளாஸும் ஜாயின் பண்ணியிருக்கேன். போர்ட்ரேட் வந்து நிறைய வரையணும். ஒரு 1 இயர்க்குள்ள வந்து அட்லீஸ்ட் ஒரு 50 பேருக்காவது நான் வரைஞ்சு கொடுத்துருக்கணும் அப்படிங்கிறது ஒரு ஆர்டர் வந்து 50 ஆர்டராவது வரணும் அப்படிங்கிறது என்னுடைய மைண்ட் செட். உங்கள்கிட்ட படித்தா ஒரு ரிசல்ட் கண்டிப்பாக கிடைக்கும் அப்படிங்கிறது என்னுடைய ஒரு நம்பிக்கை. ஏன்னா நான் வந்து நோட்ஸை திருப்பி பார்க்கும்போது நான் எப்படி வரைஞ்சிட்டு இருந்தேன் இப்போ எந்த லெவலில் வந்து நிற்கிதுன்னு ஜஸ்ட் நம்ம ஃப்ரீ டைமில் ஒன்று பேப்பர் மறைச்சு பார்க்கும்போது இவ்வளோ நல்லா வரைகிறோமா நம்ம, இதுக்கெல்லாம் சாரா காரணம். பின்ன இப்ப நீங்க இப்ப 1000 பேர்த்துக்கு நீங்க கத்து கொடுத்துட்டு இருக்கீங்கன்னா இனியும் காலம் எங்க இருக்கு, ஏஜ் எங்க இருக்கு, அப்போ இன்னொரு 10,000 ஸ்டூடெண்ட்ஸோ ஒரு 1 லாக் ஸ்டூடெண்ட்ஸோ அப்படி ஆர்ட் ரிலேட்டடா படிச்சிருப்பாங்க. அவ்வளவு ஒரு ஆர்டிஸ்ட் வந்து நம்ம இந்தியாவில அவ்வளவு பேர் வந்திருப்பாங்களா அப்படிங்கும் போது அது ஒரு ஹாப்பினஸ்ஸா இருக்கு. நானு நிறைய பேர் கேட்பாங்க எப்படி இவ்வளவு படிச்ச, எப்படி இவ்வளவு நாள் அப்டேட் ஆயிருக்கே அப்படின்னு. யூடியூப் பார்த்தா படிச்சுன்னு ஃபர்ஸ்ட் சொல்லிட்டு இருந்தேன், இப்ப கிளாஸ் ஜாயின் பண்ணதுக்கு அப்புறமா உங்க பேரை மென்ஷன் பண்ணிட்டு இருக்கேன். இப்ப வந்து இந்த கம்யூனிட்டி ஃபேஸ்புக் குரூப்பே நம்ம எடுத்துட்டோம்னா இவ்வளவு பேருக்கு ஆர்ட் பிடிக்குதா, இவ்வளவு பேர் கத்துக்கிறதுக்கு விருப்பமா இருக்காங்களா, ஆர்ட்ல வந்து இவ்வளவு பேர் இன்ட்ரெஸ்டா இருக்காங்களா, அது பார்க்கும்போது ஒரு ஹாப்பினஸ்ஸா இருக்கு. ஏன்னா நம்ம நார்மலா ஒரு நம்ம இதுல பார்க்கும்போது ஒரு ஃபிலிம் ஆகட்டும் மற்ற பிசினஸ் ஆகட்டும் எல்லாம் பார்க்கும்போது நிறைய பேர் இருப்பாங்க. ஆனா ஆர்டிஸ்ட் அப்படின்னு பார்த்தா ஏதாவது நம்ம பேரே கேள்விப்படுறது வந்து ரேரா இருக்கும். ஆனா நம்ம குரூப் பார்க்கும்போது இவ்வளவு பேர் ஆர்ட் லவ் பண்றாங்களா அப்படிங்கிற மாதிரி தோணுது. பின்ன இவங்க எல்லாமே இப்போ இதுல ஒரு 1000 பேர் இருக்காங்கன்னா நீ இவங்க மூலமா இன்னொரு 1000 பேர் லேர்ன் பண்ணுவாங்க. அப்போ இதோடைய இண்டஸ்ட்ரி வந்து இன்னும் அது பெருசா ஆகுது, டவுன் ஆகல அப்படிங்கிற மாதிரி எல்லாம் ஒரு சந்தோஷமா இருக்கும். ஒவ்வொரு ஆளும் வந்து வரைஞ்சு போடும்போதும் அதுவும் அந்த நம்ம தாத்தா பாட்டி வயசுல இருக்கிறவையில ஒரு 70-75க்கு மேல இருக்கிறவையெல்லாம் அந்த குரூப்ல இருக்காங்க, அவங்களும் கூட அந்த ஒரு ஆர்ட் எவ்வளவு லவ் பண்ணி போடுறாங்க அப்படிங்கும் போது அது பார்க்கும்போது ஒரு சந்தோஷமா இருக்கும். பின்ன இப்போ ஏஜ் ஆனவை எல்லாமே மேக்சிமம் வந்து பசங்க எல்லாமே வந்து ஃபாரின்ல செட்டில் ஆனவை எல்லாம் நிறைய பேர் இருக்காங்க. அப்போ வந்து சிங்கிளா வீட்டுல இருக்கும்போது அது ஒரு மைண்ட் அப்செட் ஆகிற மாதிரி ஆகும். அப்ப அவங்களுக்கு பிடிச்சது அவங்க வரையும் போது அவங்களும் ஒரு சந்தோஷமா இருக்காங்க, கூட இருக்கிறவையிலயும் சந்தோஷமா வச்சிருக்காங்க அப்படிங்கும் போது அது பாக்குறதுக்கு நல்லா இருக்குது. നമസ്കാരം. നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്തുകൊണ്ട് നമ്മുടെ ക്രിയേറ്റിവിറ്റി ആൻഡ് വെൽനെസ് ഓഫ് സ്റ്റുഡൻസ് കൂട്ടായ്മയുടെ പാർട്ടായി നിന്നുകൊണ്ട് സക്സസ് ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസിൻ്റെ ജേണിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മോടൊപ്പം തമിഴിൽ പേസുന്ന ഗായത്രി നമ്മോടൊപ്പം ഉണ്ട്. ഗായത്രി ആക്ച്വലി വന്നിരിക്കുന്നത് കോൺഫിഡൻസ് അച്ചീവർ എന്നുള്ള റിവാർഡ് കരസ്ഥമാക്കിയിട്ടാണ്. ക്ലാസ്സിലോട്ട് വരുന്ന സ്റ്റുഡൻസിന് കുറേ ടാസ്കുകൾ കൊടുക്കും. കുറച്ച് സ്പെസിഫിക് ടാസ്കുകൾ കംപ്ലീറ്റ് ആകുന്ന സ്റ്റുഡൻസ് ആണ് ഇത്തരത്തിൽ റിവാർഡ് കരസ്ഥമാക്കി നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നുണ്ടായിരിക്കുക. അപ്പം എങ്ങനെയാണ് ഗായത്രി നമ്മുടെ ക്ലാസ്സിലൂടെ ഇമ്പ്രൂവ്മെൻ്റ് വരുത്തിയത്, എടുത്ത ആക്ഷൻസ് എന്തൊക്കെയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യമായിട്ട് വെൽക്കം ചെയ്യുന്ന കൺഗ്രാചുലേഷൻസ്. താങ്ക് യു സർ. യെസ്, അപ്പോൾ ആദ്യം ഒന്ന് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തോ. എവിടെ നിന്നാണ് ആർട്ട് പഠിച്ച് തുടങ്ങിയത്, ചെറുപ്പത്തിൽ വരയ്ക്കായിരുന്നോ, ആ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ? ഓക്കെ, என் பேர் வந்து காயத்ரி. நான் வந்து பேசிக்கா வந்து ஸ்கூல் படிக்கிறதுல இருந்தே வந்து டிராயிங் அப்படிங்கறது ரொம்ப பிடிக்கும்.
நோட்ஸ்ல எல்லாம் நம்ம கிளாஸ்ல வந்து டீச்சர்ஸ் வந்து கிளாஸ் எடுக்கும்போது நான் நோட்ஸ்ல பேக்ரவுண்ட்ல பின்னாடி எல்லாம் ஏதாவது வரைஞ்சிட்டு பண்ணிட்டு இருப்பேன். அப்ப வந்து நமக்கு ஸ்மார்ட் போன் அப்படிங்கிறது வந்து அதிகம் யாரும் யூஸ் பண்ணாத ஒரு சமயமா இருந்தது. அப்போ மேக்சிமம் நான் ரெஃபரன்ஸ் பிக்கெல்லாம் எங்க இருந்து எடுப்பேன்னா நம்ம சாதாரண இருக்கிற பில்லோ கவர், ட்ரெஸ்ல இருக்கிறது, அந்த கார்ட்டூன்ஸ் எல்லாம் பார்த்து பார்த்து வரைஞ்சிட்டு இருந்தேன். பின்ன பிளஸ் ஒன் 10th முடிச்சுட்டு பின்ன பிளஸ் ஒன் ஜாயின் பண்ணும்போது எனக்கு வரையிறது ரொம்ப பிடிக்கும் அப்படிங்கறக்காகவே நான் வந்து பயாலஜி சூஸ் பண்ணி சயின்ஸ் எடுத்து படித்தேன். அப்போ ரெக்கார்ட் எல்லாம் வைக்கும்போது எனக்கு பிராக்டிக்கலை விட அந்த வரையிறது பாட்னி சுவாலஜியில வந்து வரைஞ்சு கம்ப்ளீட் பண்ணி வைக்கும்போது ஒரு அவ்வளவு ஒரு சந்தோஷமா இருந்தது. அப்போ எனக்கு தெரிஞ்சது எனக்கு வந்து ஆர்ட் அப்படிங்கிறது ரொம்ப பிடிக்குது, எனக்கு நல்லா நேச்சுரலாவே வந்து அது வருது, அதை வந்து கூடுதல் படிக்கணும் அப்படிங்கும்போது அது அப்போ அப்ப இருக்கிற நான் வந்து பிளஸ் டூ பாஸ் அவுட் வந்து 2014ல பாஸ் அவுட் ஆனேன். அப்ப இருக்கிற இதுல வந்து ஃபேமிலி சுச்சுவேஷன் அதனால எனக்கு எங்க போய் படிக்கணும் எப்படி படிக்கணும் என் போன்ல படிக்கலாமா என்னங்கிற ஒரு டீடைல்ஸும் தெரியாது. பின்ன அதை அப்படியே விட்டுட்டேன். பின்ன காலேஜ் ஜாயின் பண்ணேன். காலேஜ் தேர்ட் இயர் வரும்போது அப்ப செமஸ்டர் லீவ்ல எல்லாம் அப்பதான் எனக்கு தேர்ட் இயர் வரும்போது அந்த ஸ்மார்ட் போன் அப்படிங்கறத வீட்டுல வந்து எனக்கு வாங்கி கொடுக்குறாங்க. அப்போ நான் யூடியூப் பார்க்கும்போது டிராயிங் பத்தி ஜஸ்ட் அப்படியே பார்த்துட்டு இருக்கும் போது உங்க வீடியோஸ் வந்து நான் பார்க்க ஸ்டார்ட் பண்ணேன். அப்போ பார்த்துட்டு உங்க வீடியோஸ் வந்து ரொம்ப பிடிச்சிருந்தது. அப்போ மறுபடியும் அப்போ சின்ன சின்ன பேப்பர் எடுத்துட்டு டைம் பாஸ் ஆகலைன்னா வரைஞ்சிட்டு இருப்பேன். பின்ன காலேஜ் பிஜி முடிச்சேன். முடிச்சதுக்கு அப்புறம் ஒர்க் போனேன். ஒர்க் போய் அப்புறம் கொரோனா லாக்டவுன் வந்தது. அதுக்கப்புறம் தான் போர் அடிக்கிற டைம்ல சரி நம்ம என்ன வரையலாம் அப்படிங்கிற போது உங்க வீடியோஸை பார்த்து பார்த்து தான் பேசிக்ல வந்து ஸ்டார்ட் பண்ணேன். பின்ன உங்க வீடியோஸை பார்த்து நான் வரையும் போது எனக்கு நல்லாவே ஒரு க்ரோத் அப்படிங்கிறது வந்து நல்லாவே புரிஞ்சுது. அதுக்கப்புறம் என்ன பண்ணணும்னா சரி அப்படியே போயிட்டு இருக்கும்போது உங்களுடைய ஃபர்ஸ்ட் ஆன்லைன் கிளாஸ் வந்து அப்பதான் நீங்க கொரோனா லாக்டவுன்ல தான் நான் பார்த்தேன். அப்போ அதுல ஒரு ஸ்டூடெண்ட் தான் நானு. அதையே ஓகே நம்ம படிக்கலாம் அப்படிங்கறதுக்காக நான் சம்பாரிச்ச அமௌண்ட் அதுல போட்டு அதுல ஜாயின் பண்ணியாச்சு. பண்ணப்போ அதுல கொஞ்ச நாள் அப்படியே நல்லா போச்சு. பின் என்னன்னு தெரியல அப்படியே நோட்ஸ் எல்லாம் எழுதி எடுத்தேன். அது 2 மாசத்த கோர்ஸ் நினைக்கிறேன். நோட்ஸ் எல்லாம் அப்படியே இருக்கு. அப்புறம் அதுல ரிவிஷன் அப்படிங்கறது வந்து ஃபுல்லாவே வந்து நம்ம அப்படி பாக்கல, வரைவேன் ஆனா நோட்ஸ் எடுத்துட்டு நம்ம என்ன படிச்சோம் எந்த லெவல்ல நிக்கிறோம் அப்படிங்கறது எல்லாமே ஒண்ணுமே வந்து நான் ஒன்னும் ரிவைஸ் பண்ணவே இல்லை. அப்படியே போகும். அப்புறம் வரைவேன். பின்ன இந்த இன்ஸ்டாவில எல்லாம் வந்து நிறைய போஸ்ட் வரும்போது அவங்க வரையறதெல்லாம் பார்க்கும்போது எனக்கும் பெயிண்டிங் கத்துக்கணும், இது மாதிரி நல்லா வரையணும், அதுல இருந்து வந்து நம்ம ஏர்ன் பண்ண முடியும் அப்படிங்கிற ஒரு தாட் இருந்தது. பின்ன நம்ம படிச்சதுக்கும் ஏர்ன் பண்றதுக்கும் வேற பண்ற ஒர்க்குக்கும் ஒரு சம்பந்தம் ஒண்ணும் இல்லை. நம்ம படிச்சதேதான் அந்த ஒர்க் தான் பார்க்கணும் அப்படிங்கிறது இல்லை, நமக்கு பிடிச்சது வந்து நம்ம செய்யலாம் அப்படிங்கிற ஒரு தாட் வரங்காட்டி தான் மறுபடியும் ஓகே இந்த கிளாஸ்ல வந்து நான் ஜாயின் பண்ணேன். ஜாயின் பண்ணதுக்கு அப்புறமா வந்துட்டு இதுல நீங்க கிளாஸ்ல வந்து நான் மேக்சிமம் வந்து கிளாஸ் வந்து லாகின் பண்ணி உள்ள போகும்போது அந்த தியரி பாட்டெல்லாம் எனக்கு தெரியாது. நான் வந்து ஆக்சுவலா போவேன், ஏதாவது தெரியலன்னா எல்லாமே வீடியோஸ் எல்லாம் பார்ப்பேன், மறுபடியும் வரைவேன். அப்புறம் கொஞ்ச நாள் ஆனதையும் ஒரு மாதிரி எனக்கு டிஸ்டர்ப் ஆன மாதிரி இருக்கும், மறுபடியும் ரிவைஸ் பண்ணுவேன். இப்போ அப்படியே பண்ணி பண்ணி எனக்கு கொஞ்சம் நல்லாவே என்னுடைய பழைய டிராயிங்ஸும் இப்போ கம்பேர் பண்ணா வந்து நல்லாவே க்ரோத் இருக்கு அப்படிங்கறது வந்து என்னால புரிஞ்சுக்க முடிஞ்சது. ஓகே இனி இதுல இருந்து அடுத்த லெவல் என்ன அப்படிங்கறக்காக நம்ம இன்னும் கொஞ்சம் கூடி கத்துக்கணும் அப்படிங்கறக்காக பெயிண்டிங் கிளாஸும் ஜாயின் பண்ணியிருக்கேன். அது வந்து பெயிண்டிங் கிளாஸ் அப்படிங்கறத ஜஸ்ட் டச் பண்ணித்தான் வச்சிருக்கேன். எனக்கு இன்னுமே இந்த பென்சில் அப்படிங்கறது வந்து இன்னுமே கொஞ்சம் இப்ப வந்து போர்ட்ரேட் எல்லாம் வரைக்கும் போது வந்து எல்லாரும் நான் நார்மலா பார்த்தா வந்து அந்த ரோ காலம்ஸ் எல்லாம் போட்டுட்டு 20-30 ரோஸ் காலம்ஸ் போட்டு ஸ்டார்ட் பண்ணுவாங்க. நான் வந்து ஸ்டார்ட் பண்ணிலே எனக்கு மேக்சிமம் வந்து 5-6 அந்த ரேஞ்சில் வச்சுதான் என்னால வரைய முடியுது. எனக்கு நீங்க கூட அதுவும் கூட இல்லாம வந்து ஃப்ரீ ஹேண்டா வரையணும், ஃப்ரீ ஹேண்டா வரைஞ்சிட்டு அதுல இருந்து நம்ம ஏர்ன் பண்ணணும் அப்படிங்கறக்காக இந்த ஆர்ட் வந்து இப்ப கத்துக்கிட்டு இருக்கேன். நல்லா யூஸ்ஃபுல்லா இருக்கு. மேக்சிமம் வந்து வீக்லி மீட்டிங் வந்து சண்டே வந்து முடிஞ்சு அட்டன் பண்ணுவேன், இல்லைனாலும் ரெக்கார்டட் கிளாஸ் வந்து நான் அடுத்த நாளா 2 நாள் கழிஞ்சாவது எடுத்து பார்ப்பேன் சார். சூப்பரா இருக்கு கிளாஸ், நல்லா யூஸ்ஃபுல்லா இருக்கு. பிளேஸ் ஒக்கே எப்படி வருது? தமிழ் ஃபேமிலி தானேயானோ? ஆ டீடைல்ஸ் ஒன்ன ஷேர் பண்ணுங்க. நான் தமிழ் ஃபேமிலி தான். ஆக்சுவலா நான் தமிழ் ஃபேமிலி தான். ஆனா வந்து அப்பா அம்மா எல்லாம் வந்து பிறந்தது வளர்ந்தது எல்லாமே வந்து பாலக்காடு பார்டர். அப்போ மேரேஜ் ஆனது வந்து இப்போ திருப்பூர் டிஸ்ட்ரிக்ட். கிளாஸ் ஒக்கே மனசிலாவுண்டோ? மலையாளத்திலுள்ள கிளாஸுகளൊക്കെ? நான் மலையாளம் நல்லா பேசுவேன். பிளஸ் ஒன் பிளஸ் டூ ஃப்ரெண்ட்ஸ் வந்துட்டு ஆக்சுவலா மலையாள ஃப்ரெண்ட்ஸ் தான். பின்ன காலேஜும் பார்டருங்காட்டி எல்லாமே மலையாள ஃப்ரெண்ட்ஸோட பேசி பழகணுங்காட்டி அந்த ஒரு ஓகே.
അന്തോ ഒരു യെസ് കോൺഫിഡൻറ് എന്നങ്ങാട്ടാ ജോയിൻ പണ്ണേ. അപ്പൊ ഞാൻ ആർട്ട് വർക്ക് ഒന്ന് മൊത്തത്തിൽ ഒന്ന് റിവ്യൂ ചെയ്ത് തരാം കേട്ടോ, എന്നിട്ട് നമുക്ക് ബാക്കി ഡിസ്കസ് ചെയ്യാം. ഓക്കെ സാർ. ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് വരച്ച ഡ്രോയിങ് അല്ലേ? സാർ ഇതാ വരച്ചേ, പിന്നെ ചില പ്രോബ്ലംനാൾ വരയില, അപ്പുറം കൊഞ്ചം മീറ്റിംഗ് ഒരുക്ക അറ്റൻഡ് பண்ணியும் முடியல, இப்போ அது ரீஷெட்யூல் பண்ணி மறுபடி ஜாயின் பண்ணிருக்க. എന്തായിരുന്നു പ്രോബ്ലം? அது நெட் யூஸ் நெட் தான் சார் ப்ராப்ளம். ഈ ഡ്രോയിങ്ങിൽ എന്ത് സബ്ജക്റ്റാണ് ഫോക്കസ് ചെയ്യുന്നത്, വരയ്ക്കാൻ ഇഷ്ടം? പോർട്രേറ്റ് സാർ, ലാൻഡ്സ്കേപ്പ് പിടിക്കാതെ മാക്സിമം പോർട്രേറ്റ് ആണ്. ബ്ലെൻഡിങ് സ്റ്റംപ് ഷെയ്ഡ് ബ്ലെൻഡ് ചെയ്യാൻ എന്തെങ്കിലും ടൂൾസ് യൂസ് ചെയ്യുന്നുണ്ടോ? സാർ ഫസ്റ്റ് ഓഫ് ഓൾ വന്ന് ഹാച്ചിങ് എല്ലാം യൂസ് പണിട്ട് ലാസ്റ്റ് സ്റ്റേജിൽ വരുമ്പോൾ ജസ്റ്റ് ഒരു ബ്ലെൻഡിങ് സ്റ്റെം മറ്റും വെച്ചിട്ട് സ്മെജ് പണിനേ. പിന്നെ വൈറ്റ് ജെൽ പെൻ യൂസ് പണിയിരിക്കേ. പിന്നെ ഡാർക്കസ്റ്റ് ഏരിയ വന്ന് കവർ പണ്ണുക്ക് നമ്മൾ നോർമലി യൂസ് പണ്ണ ബേസിക് സ്കെച്ച് ഇരിക്കല്ല അത് മറ്റും യൂസ് പണിനേ. ബ്ലാക്ക് പെൻ യൂസ് പണിയിരിക്കേ. യെസ്, നല്ല ഗായത്രിയുടെ ആ ഒരു ഡ്രോയിങ്ങിൻ്റെ പ്രോഗ്രസ് കാണുന്ന സമയത്തെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നിന്നും നല്ല ഗ്രോത്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു ഓക്കെ നെക്സ്റ്റ് ലെവലിലോട്ട് പോകേണ്ട ടൈമായി, ടൂൾസ് ചെറുതായിട്ട് ഒരു ലെവലും കൂടി അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ സാർ. ഇപ്പോൾ ഓൾറെഡി എനിക്ക് മനസ്സിലാവുന്നത് ഗ്രാഫൈറ്റ് ചാർക്കോൾ യൂസ് ചെയ്യുന്നുണ്ടോ? ചാർക്കോൾ പൗഡർ യൂസ് പണ്ണതല്ല സാർ. ഓക്കെ, ചാർക്കോൾ പെൻസിൽ യൂസ് ചെയ്യുന്നുണ്ടല്ലേ? അത് യൂസ് പണ്ണിരിക്കേ. ഇതൊക്കെ ചാർക്കോൾ ആണോ? ഇല്ല ഇല്ല, അത് നോർമൽ നമ്മ യൂസ് പണ്ണ സ്കെച്ച്, സ്കെച്ച്. ബ്ലാക്ക് ഓക്കെ കളർ സ്കെച്ച്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്തെടുത്തോ കേട്ടോ. നമുക്ക് നെക്സ്റ്റ് ചാർക്കോൾ പെൻസില് പർച്ചേസ് ചെയ്യാം, ഓക്കെ സാർ. സ്കെച്ച് മാറ്റിയിട്ട് അതിന് പകരം ചാർക്കോൾ പെൻസിൽ യൂസ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഗ്രാഫൈറ്റ് പൗഡർ പർച്ചേസ് ചെയ്യാം. ഓക്കെ സാർ. ഗ്രാഫൈറ്റ് പൗഡർ അപ്ലൈ ചെയ്യാനായിട്ട് കോട്ടൺ, കോട്ടൺ എന്ന് വെച്ചാൽ പഞ്ഞി, പിന്നെ നോർമൽ ബ്രഷ്, ഡ്രൈ ആയിട്ടുള്ള ബ്രഷുകളുണ്ടല്ലോ അമ്മ സാർ. അതും യൂസ് ചെയ്യാം. പിന്നെ ഈ ഒരു ആർട്ട് വർക്ക് മാത്രം എടുത്തിട്ട് എന്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് പറഞ്ഞില്ല, അപ്പോൾ ക്ലാരിറ്റി കിട്ടും. മെയിൻലി ടൂൾസിൻ്റെ അപ്ഗ്രേഡ് ആണ് ചെയ്തതിൽ, പെർഫെക്റ്റ് പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ ഇത്രയും ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ഇനി നെക്സ്റ്റ് നമ്മുടെ കയ്യിൽ ഗ്രാഫൈറ്റ് പൗഡർ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഒരു ഏരിയ നോക്കി, ഈ ഒരു നോസിൻ്റെ ഒരു പോർഷൻ ഉണ്ടോ, നമ്മുടെ ഈ ഒരു ഏരിയയിൽ ഒരു ഹൈലൈറ്റ് പോലെ, അല്ലെങ്കിൽ ഈ ഒരു ഏരിയ മാത്രം കുറച്ചും കൂടി ലൈറ്റ് ടോൺ പോലെ കാണാൻ പറ്റും. അതെ സർ. ബാക്കി ഇങ്ങനെ ഒരു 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 മിഡിൽ ടോൺ ഇങ്ങനെ പോകുന്നുണ്ട് കണ്ടോ, വളരെ ലൈറ്റ് ആണ്, പക്ഷെ സൂക്ഷിച്ച് നോക്കിയാലാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. തെരയുന്നു. അപ്പൊ എന്താ, നമുക്ക് ഗ്രാഫൈറ്റ് പൗഡർ കയ്യിലുണ്ടെങ്കിൽ എന്താ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രഷിൽ ഗ്രാഫൈറ്റ് പൗഡർ എടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഷേപ്പ് നമുക്ക് അവിടെ കിട്ടും. സാർ ബ്രഷ് അപ്പടിങ്കറത് നമ്മ നോർമൽ ബ്രഷ് യൂസ് பண்ணா போதுமா? ശരിക്കും ആർട്ടിസ്റ്റുകൾ യൂസ് ചെയ്യുന്നത് മേക്കപ്പ്, നമ്മൾ അറിയാലോ നിങ്ങൾക്ക് മേക്കപ്പിന് യൂസ് ചെയ്യുന്ന മേക്കപ്പിന്റെ ബ്രഷ് ഉണ്ടല്ലോ, അത് പെർഫെക്റ്റ് ആണ്. അതല്ലാതെ സിന്തറ്റിക് ബ്രഷും വർക്കാവും, ഓക്കേ ഒരുപാട് ഓക്കേ. കട്ടിയുള്ള ബ്രിസിൽസ് ആവരുത് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഏരിയ അനുസരിച്ച്, ഈ ചെറിയ ഏരിയ ആവുന്ന സമയത്ത് ചെറിയ ബ്രഷ് വേണ്ടി വരും, അത്രേ ഉള്ളൂ വ്യത്യാസം. ഓക്കേ ഓക്കേ സാർ. എന്നിട്ട് ആ ബ്രഷ് യൂസ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിച്ചോളൂ. ഇപ്പൊ കുറച്ചും കൂടി സ്മൂത്ത് ഷെയ്ഡിങ് നമുക്ക് ബിൽഡ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കേ ഓക്കേ. അപ്പൊ ഇത് കണ്ടോ, കഴുത്തിലൊക്കെ കണ്ടോ, കഴുത്തിൽ ഒരു നമുക്കിനി പഠിക്കേണ്ടത് ആ ബ്ലർ ആയിട്ടുള്ള എഫക്റ്റും ചെയ്യാൻ പഠിക്കണം. കഴുത്തിൽ കണ്ടോ ബ്ലർ എഫക്റ്റ്, അവിടെ ഡീറ്റെയിലിംഗ് ഇല്ല, ഈ ഒരു ഷാഡോ ആണെങ്കിലും അവിടെ ഡിഫൈൻഡ് അല്ല, ബ്ലറായി പോയിരിക്കുക, നമ്മൾ ഓക്കേ. വരച്ചപ്പോൾ ബ്ലറായിട്ടില്ല. അപ്പൊ അതൊക്കെ ഗ്രാഫൈറ്റ് പൗഡർ വെച്ച് എളുപ്പത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ഓക്കേ സാർ. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ നെക്സ്റ്റ് ഒരു പോർട്രേറ്റ് വരയ്ക്കുമ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഞാൻ കുറച്ച് എക്സാമ്പിൾ കാണിച്ചു തരാം. റെഫറൻസ് എവിടെ നിന്ന് എടുക്കുന്ന വരയ്ക്കാനുള്ള? റെഫറൻസ് പിൻട്രസ്റ്റ് സാർ, ഇല്ലാണ ഫിക്സാബി. ഓക്കെ ഓക്കെ, നമുക്ക് പിക്സാബിൽ നിന്ന് ഒരു എക്സാമ്പിൾ എടുത്ത് കാണിച്ചു, ഫോട്ടോ കാണിച്ചു തരാം. ഫോട്ടോ നോക്കിയിട്ട് തന്നെയല്ലേ വരയ്ക്കുന്നത്?
ആ അതെ സർ, ഫോട്ടോ നോക്കിയിട്ടാണ്. യെസ് അപ്പോൾ നമ്മളൊരു ഒരു ലെവൽ ആയിട്ടുണ്ട്. ഫോട്ടോ നോക്കി വരയ്ക്കാന്ന് പറയുന്ന സമയത്ത് നമ്മളൊരു നല്ലൊരു സ്റ്റേജിലെത്തി. ഓക്കേ സർ. ഈ ഒരു ഗേളിൻ്റെ ജസ്റ്റ് ഒരു ഒരു എക്സാമ്പിൾ മാത്രം എടുക്കുന്നു കേട്ടോ. ഈ ഒരു ഗേളിൻ്റെ ഫേസ് നോക്കുന്ന സമയത്ത് ബ്ലറായിട്ടിരിക്കുന്ന പോർഷൻസ് ഉണ്ടോ? ഈ ഒരു ഷോൾഡറൊക്കെ ഉണ്ടോ? ഇതിന് ഔട്ട്ലൈൻ ഇല്ല, ബ്ലർഡ് ആണ് ഡ്രസ്സിൻ്റെ പോർഷനൊക്കെ ഇല്ലേ. അപ്പോൾ നമുക്ക് ഈ പൗഡേഴ്സ് വെച്ചിട്ട് അപ്ലൈ ചെയ്തിട്ട് ബ്ലെൻഡിങ് സ്റ്റമ്പ് വെച്ച് ബ്ലറാക്കി ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു എഫക്റ്റ് കിട്ടും. നമുക്ക് നെക്സ്റ്റ് ഇത്രയും കൂടി മൈന്യൂട്ടായിട്ട് നമ്മുടെ റഫറൻസ് പിക്ചർ ഒബ്സർവ് ചെയ്യാനും അതേപോലെ തന്നെ ചെയ്യാനും ശ്രമിച്ചു കഴിഞ്ഞാൽ ബെറ്റർ ആവും. അപ്പം എനിക്ക് ഉറപ്പാണ് ഗായത്രിക്ക് ഡീറ്റെയിലിംഗ് ഒക്കെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ഫോട്ടോ നോക്കുന്ന സമയത്ത് ഡീറ്റെയിലിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. അടുത്ത ലെവലിലോട്ട് എവിടെയാണ് ബ്ലർ ആയിട്ടുള്ളത് അതും കൂടി ചെയ്യാനായിട്ട് നോക്കി കഴിഞ്ഞാൽ ഒരു ഡെപ്ത് ഫീൽ കിട്ടും. കണ്ടോ ചെവിയുടെ പോർഷൻസ് ഒക്കെ ഉണ്ടോ? ഒന്നുമില്ല, അവിടെ നമ്മുടെ ബ്ലെൻഡിങ് സ്റ്റമ്പിൻ്റെ ടിപ്പിൽ തന്നെ ഗ്രാഫൈറ്റ് പൗഡർ എടുത്തിട്ട് ബ്ലെൻഡിങ് സ്റ്റമ്പ് കൊണ്ട് അത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു എഫക്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ചാർക്കോൾ, കണ്ണിൻ്റെ ഇങ്ങനത്തെ ബ്ലാക്ക് സ്ഥലങ്ങളിൽ ചാർക്കോൾ പെൻസിൽ യൂസ് ചെയ്യാം, ഓക്കേ സർ. കുറെ കൂടി എഫക്റ്റ് കിട്ടും. ബാക്കി ഡീറ്റെയിലിംഗ് ഒരു വിധം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറയുന്നല്ലോ ബ്ലെൻഡിങ് ആവശ്യമുള്ള സ്ഥലത്തൊക്കെ ബ്ലെൻഡ് ചെയ്തിട്ടേക്കുക. ഇനി ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യേ, ഇനി വരയ്ക്കുമ്പോൾ ലേസർ പ്രിൻ്റ് എടുത്ത് മൊബൈൽ നോക്കിയിട്ടാണോ വരയ്ക്കുന്നത്? ആ സർ, മൊബൈൽ പാത്രത്തിൽ. ഇനി വരയ്ക്കുമ്പോൾ ഒരു ഫോട്ടോ ലേസർ പ്രിൻ്റ് എടുക്കുക, A3 സൈസിൽ അല്ലെങ്കിൽ A4 സൈസിൽ ലേസർ പ്രിൻ്റ് എടുക്കുക, എന്നിട്ട് അത് നോക്കി വരച്ചോളൂ. ഓക്കേ സർ. അപ്പം എന്താ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഈ ഒരു പോർഷൻ മാത്രം വരയ്ക്കാമെന്ന് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഫോട്ടോ കട്ട് ചെയ്യുക, ഇക്വലി ഡിവൈഡ് ചെയ്തിട്ട് ആ ഒരു പോർഷൻ മാത്രം കട്ട് ചെയ്ത് ആ ഒരു പോർഷൻ മാത്രം കയ്യിൽ വെച്ചിട്ട് അത് നോക്കി വരയ്ക്കുക. ഓക്കേ. അപ്പോൾ ഗായത്രിക്ക് കുറച്ചും കൂടി ഇൻഡെപ്തിൽ കുറെ കൂടി ഇമ്പ്രൂവ്മെൻ്റ്. ഇപ്പം നോക്കി ഈ കണ്ണിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടോ, ആക്ച്വലി ബ്ലറാക്കി കെടുക്കുകയാണ്. ഈ ഒരു ഭാഗം ഉണ്ട്, ഇതൊക്കെ ബ്ലറാണ്. അപ്പം നമുക്ക് ഓക്കേ സർ. ബ്ലെൻഡിങ് സ്റ്റമ്പ് ഉപയോഗിച്ച് ഇത് ബ്ലർ, ഇത് എന്തായാലും നമുക്ക് ചെയ്യാനുള്ള സ്കിൽ ഉണ്ട്, പക്ഷെ ഇപ്പം നമുക്കിത് കാണാൻ പറ്റുന്നില്ല എന്നുള്ള ഇഷ്യൂ മാത്രമേ ഉള്ളൂ. ഓക്കേ. അപ്പോൾ റഫറൻസ് പിക്ചർ പ്രിൻ്റ് എടുത്തിട്ട് ഈക്വലി ഗ്രിഡ് പോലെ ഇട്ടിട്ട് കട്ട് ചെയ്ത് ഓരോ പീസ് കയ്യിലെടുത്ത് നോക്കി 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 വരയ്ക്കുകയാണെങ്കിൽ ഒറ്റ ഒറ്റൊരു പടം വരച്ച പോലെ അതുപോലെ, അപ്പം തന്നെ ഇമ്പ്രൂവ്മെൻ്റ് അതിൽ കാണാനായിട്ട് പറ്റും. ഓക്കേ സർ. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. മാക്സിമം കമ്പയർ ചെയ്യാന്നുള്ളത്, റഫറൻസ് പിക്ചറും ഡ്രോയിങ് മാക്സിമം കമ്പയർ ചെയ്ത് വരയ്ക്കുക. പിന്നെ ഈ പറയുന്ന പോലെ ടൂൾസ് അപ്ഗ്രേഡ് ചെയ്യുക. ഓക്കേ സർ. അപ്പോൾ ഡ്രോയിങ്ങിൽ നല്ല ഒരു ഒരു ഇമ്പ്രൂവ്മെൻ്റ് വരും. അതൊരു അസൈൻമെൻ്റ് ആക്കി എടുത്തോ. ഓക്കേ സർ. അതായത് പിക്സാബേലൊക്കെ പോയിട്ട് ഇപ്പം നമ്മൾ വരയ്ക്കാത്ത രീതിയിലുള്ള കുറച്ചും കൂടി ബുദ്ധിമുട്ടുള്ള പിക്ചേഴ്സ് കണ്ടോ, ഓക്കേ. ഇതേപോലത്തെ ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് കുറച്ചും കൂടി വലിയ സൈസിൽ വരയ്ക്കുക. ഇതുവരെ വരച്ചിട്ടില്ലാത്ത ഒരു A3 സൈസിലെങ്കിലും വരയ്ക്കുക. ഓക്കേ. ഏത് പേപ്പറാണ് യൂസ് ചെയ്യുന്നത് വരയ്ക്കാനായിട്ട് നിലവിൽ? ഇത് നോർമൽ, ഇത് സ്കെച്ച് ബ്രിസ്റ്റോ ബുക്കാണ്. സർ. ആ മനസ്സിലായി. നോർമൽ 160 GSM. ഐവറി ഷീറ്റിലോട്ട് അപ്ഗ്രേഡ് ചെയ്തു കേട്ടോ. ഓക്കേ സർ. ഐവറി സർ ഷീറ്റ് അധികം റേറ്റ് ഐവറി ഇല്ല. സ്മൂത്താ ഇരിക്കുന്നത് യൂസ് பண்ணலாமா இல்ல மீடியம் சைஸ் அது மாதிரி இருக்கிறது யூஸ் பண்ணலாமா? ஐவரி ஷீட் നോർമലി സ്മൂത്ത് ആയിരിക്കും. പോർട്രേറ്റ് വരയ്ക്കുമ്പോഴൊക്കെ കുറച്ചും കൂടി റിയലിസ്റ്റിക് ഫീൽ കൊണ്ടുവരാനായിട്ട് എൻ്റെ ഓക്കേ സർ. കോഴ്സിൻ്റെ ഒരു സ്ട്രക്ചർ വെച്ചിട്ട് സ്മൂത്ത് പേപ്പറാണ് നല്ലത്. ഓക്കേ ഓക്കേ. രണ്ട് രീതിയിലും പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ട്, റഫ് പേപ്പറിലും റിയലിസം പഠിപ്പിക്കുന്നവരുണ്ട്, സ്മൂത്ത് പേപ്പർ. ഞാൻ എൻ്റെ സ്റ്റൈല് സ്മൂത്ത് പേപ്പറിലാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് സ്മൂത്ത് റെക്കമെൻഡ് ചെയ്യുന്നത്. ഓക്കേ ഓക്കേ സർ. അപ്പോൾ ഒരു ഇത്ര ഐവറി ഷീറ്റിൽ ഇത്തരത്തിലൊരു ചിത്രം, അത് പ്രിൻ്റ് എടുത്തിട്ട് നല്ല രീതിയിൽ ഔട്ട്ലൈൻ ഓക്കേ ഇട്ട് ഓരോ പോർഷൻ ബൈ പോർഷൻ. അപ്പോൾ ഇതൊക്കെ ഉണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നമുക്ക് ഗ്രാഫൈറ്റ് പൗഡർ യൂസ് ചെയ്യാം. ഓക്കേ സർ. ഇനി ഫുൾ ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് ആണെങ്കിൽ മാത്രം ചാർക്കോൾ പൗഡർ പർച്ചേസ് ചെയ്താൽ മതി. പിന്നെ ചാർക്കോൾ പെൻസിൽ മിക്സ് ചെയ്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കണ്ടോ. ഏറ്റവും ബ്ലാക്ക് വരുന്ന പോർഷൻസ് നമ്മുടെ സ്കെച്ച് ഒഴിവാക്കിയിട്ട് ചാർക്കോൾ പെൻസിൽ തന്നെ അപ്ലൈ ചെയ്ത് പഠിച്ചാൽ മതി. ഓക്കേ അപ്പോൾ സർ. അതൊക്കെ നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ പറ്റും. സ്കെച്ച് എടുത്ത് കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ അതിന് ബ്ലെൻഡിങ് പറ്റില്ലല്ലോ. ആ അത് ബ്ലെൻഡിംഗ് വരണ്ടിയത്. അതുകൊണ്ടാണ് നമ്മൾ ഇടുന്നതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് പോലെ നിൽക്കുന്നത്. ഓക്കേ. മനസ്സിലാവുന്നുണ്ടോ? ചാർക്കോൾ പെൻസിലോട്ട് മാറ്റി കഴിഞ്ഞാൽ അത് ബ്ലെൻഡ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നോക്കി കഴിഞ്ഞാൽ ലിപ്പിൻ്റെ അറ്റമൊക്കെ ഉണ്ടോ, ഒരു ഒരു ഡാർക്ക് ലൈൻ അവിടെ നിന്ന് ബ്ലെൻഡ് ആയിട്ടാണ് പുറത്തേക്ക് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ചാർക്കോൾ പെൻസിലാണെങ്കിൽ ഈസിലി നമ്മുടെ ബ്ലെൻഡിങ് സ്റ്റമ്പ് ഉപയോഗിച്ചിട്ട് ബ്ലെൻഡ് ചെയ്ത് പുറത്തേക്ക് ഇടാൻ പറ്റും. ഓക്കേ സർ. എന്നിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, എന്താണ് നെക്സ്റ്റ് ഒരു 1 ഇയറിലേക്ക് ഗോള് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആർട്ടിൽ?
எனக்கு அதுல இருந்து ஏர்ன் பண்ணும். ஃபர்ஸ்ட் ஆஃப் ஆல் அது நான் படிக்கிறதுக்கு, அது டூல்ஸ் வாங்குறதுக்கு எல்லாமே வந்து நான் ஏர்ன் பண்ணல இருந்து அது போட்டு வாங்கணும்னு ஒரு ஆசை. போர்ட்ரேட் வந்து நிறைய வரையணும். ஒரு 1 இயர்க்குள்ள வந்து அட்லீஸ்ட் ஒரு 50 பேருக்காவது நான் வரைஞ்சி கொடுத்துருக்கணும் அப்படிங்கிறது. ஒரு ஆர்டர் வந்து 50 ஆர்டராவது வரணும் அப்படிங்கிறது என்னுடைய மைண்ட் செட். ഇതുവരെ വരച്ചു കൊടുത്തിട്ടുണ്ടോ അങ്ങനെ? കൊടുത്തിരിക്കേന് സാർ ആർഡറാ വന്നതില്ല, ഗിഫ്റ്റാ കൊടുത്തിരിക്കേ. ഇപ്പൊ ഫസ്റ്റ് ടൈം ഒരു ഓർഡർ വന്നിരിക്കു, ഇന്ന് സ്റ്റാർട്ട് പണല. നമ്മുടെ വീക്കിലി മീറ്റിംഗ് അറ്റൻഡ് ചെയ്തായിരുന്നു കഴിഞ്ഞതിന്റെ മുന്നത്തെ തവണത്തെ. ഇല്ല സാർ, 2 വാരം അറ്റൻഡ് പണല. നാണ് കൊഞ്ചം ഇഷ്യൂസ്നാല അറ്റൻഡ് പണ മുടിയില. ബസ് ആണാ വന്ന് ജനുവരിയിലിരുന്ന് ഇപ്പൊ വന്നതെല്ലാമേ വന്ന് ഞാൻ പാത്തിട്ട് ഇരിക്കേ. കഴിഞ്ഞതിന് മുന്നത്തെ വീക്കിലി മീറ്റിംഗ് ഒന്ന് ഇമീഡിയറ്റ്ലി കണ്ടു. അതിൽ നമ്മൾ കമ്മീഷൻ വർക്ക് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ഓക്കെ ചെയ്യുന്നത്. അത് യൂസ്ഫുൾ ആയിരിക്കും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഓക്കെ പ്രോസസ് ആണ്. ആ ആ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നമുക്ക് വർക്ക് എടുക്കാനായിട്ട് പറ്റും. ഓക്കെ സർ. യെസ്, അപ്പോൾ ഇതാണ് ഗോൾ അല്ലേ? കമ്മീഷൻ വർക്ക് ചെയ്യാന്നുള്ളതാണ് ഗോള്. ആ അതെ അതെ സർ. യെസ്, അതിൽ ക്ലാരിറ്റി ഞാൻ വരുത്തി തരാം. കുറച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ഡിസൈഡ് ചെയ്ത കാര്യം നമ്മളൊരു ആർട്ട് വർക്ക് ചെയ്യാൻ പോവാണ് അല്ലേ? ഡീറ്റെയിൽ ആയിട്ട് നല്ലൊരു റെഫറൻസ് പിക്ചർ ഡൗൺലോഡ് ചെയ്ത് നല്ലൊരു ആർട്ട് വർക്ക് ചെയ്യാൻ പോവുക. ഗായത്രിക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ടോ? ആ ഇരിക്കു സർ. ഇൻസ്റ്റ ഉണ്ട്. ഫേസ്ബുക്ക് പേജ് ഉണ്ടോ? ഫേസ്ബുക്ക് ആ അക്കൗണ്ട് ഇരിക്കു. അക്കൗണ്ട്. യൂട്യൂബ് ചാനൽ ഉണ്ടോ? ഇല്ല ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇൻസ്റ്റയും ഫേസ്ബുക്കിലും ഇനി മുതൽ മാക്സിമം വരയ്ക്കുന്നതെല്ലാം പോസ്റ്റ് ചെയ്ത് തുടങ്ങാം. ആ അത് ഇപ്പൊ റീസെന്റാ ക്ലാസ് ജോയിൻ പണിതുക്കു അപ്പുറമാ ഒരു പ്രൈവറ്റ് അക്കൗണ്ട്ല അത് പോസ്റ്റ് பண்ணிட்டு இருக்கேன். அது പ്രൈവറ്റ് പ്രൈവറ്റ് അക്കൗണ്ട്, അക്കൗണ്ടിൽ സോറി പോസ്റ്റ് പ്രൈവറ്റ് അല്ല, പണിയാ. പബ്ലിക് അക്കൗണ്ട്, പബ്ലിക് അക്കൗണ്ട്ല. ഓക്കെ, ഞാൻ എന്താ അക്കൗണ്ടിൻ്റെ പേരെന്താ? ജി കെ ഫ്ലാഷ്. ഓക്കെ, നമുക്ക് നമുക്ക് കമ്മീഷൻ വർക്ക് കിട്ടാനായിട്ട് ഏറ്റവും ബെസ്റ്റ് നമ്മുടെ പേരിൽ തന്നെ പ്രൊഫൈൽ ചെയ്യുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആൾക്കാർ നമ്മളെ ട്രസ്റ്റ് ചെയ്യണമെങ്കിൽ അവിടെ ഒരു വ്യക്തി ഉണ്ടെങ്കിലാണ് ട്രസ്റ്റ് വരുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര ഡൗട്ടായിരിക്കും. കാരണം കമ്മീഷൻ വർക്ക് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പൈസ വാങ്ങുകയല്ലേ. അപ്പോൾ ഇതിൽ കാണുന്ന ഒരാൾക്ക് ഇപ്പോൾ ഗായത്രി എൻ്റെ പേരിൽ ഞാൻ ക്ലാസ് നടത്തുകയും എൻ്റെ പേരിൽ ഗായത്രിക്ക് എന്നെ അറിയുന്നത് കൊണ്ടാണ് എനിക്ക് പൈസ തന്നല്ലേ, ഫീസ് കിട്ടത് അല്ലേ. അപ്പം അതിനുപകരം വേറെ കമ്പനിയൊക്കെ ആവുന്ന സമയത്ത് ചിലപ്പോൾ കൺഫ്യൂഷൻ വരും. സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേരിൽ തന്നെ ചെയ്യുക, അപ്പോഴാണ് ഓക്കെ പുറമേ കാണുന്നവർക്ക് കുറച്ചും കൂടി ട്രസ്റ്റ് വരുള്ളൂ. അതിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ ആർട്ട് ഓക്കെ വർക്കാണല്ലോ കൂടുതൽ ഇടുന്നത്. ആ ആ എന്നിട്ട് ഇനി മുതൽ വരയ്ക്കുന്നതെല്ലാം നല്ലൊരു ടൈറ്റിലൊക്കെ ക്രിയേറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുക. ഈ ഈ ഈ ഈ മെയിൻ ചിത്രം വരയ്ക്കുമ്പോഴും അതിൻ്റെ പാർട്ട് ബൈ പാർട്ട് ഓരോ ദിവസം വരച്ച് കംപ്ലീറ്റ് ആകുന്നതനുസരിച്ച് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ വാട്സപ്പ് ഓക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യുക. വാട്സപ്പിൽ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒക്കെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ആ നമുക്ക് അതിൽ പേഴ്സണൽ കോൺടാക്ട് ഉണ്ടാവുമല്ലോ. മാക്സിമം എല്ലാ ദിവസവും ആർട്ട് വർക്കിനെ കുറിച്ച് സ്റ്റോറി ഇടുക, വരയ്ക്കുന്ന ചിത്രങ്ങൾ ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ചെയ്യുക. അതായത് നമ്മൾ ആർട്ടിസ്റ്റ് ആണ്, നമ്മൾ പടങ്ങൾ വരയ്ക്കുന്നുണ്ടെന്ന് ഫസ്റ്റ് ഇൻഫർമേഷൻ നമ്മുടെ ചുറ്റുമുള്ളവർക്ക് മാക്സിമം കൺവേ ചെയ്യിക്കുക. ഓക്കെ സർ. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഓക്കെ അങ്ങനെ ഇരിക്കുമ്പോൾ, അങ്ങനെ കുറേ നാൾ ചെയ്യുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി ഒരു എൻക്വയറി നമുക്ക് വരും. ഇനി അങ്ങനെ ഒരു 3-4 മാസം ചെയ്തിട്ടും എൻക്വയറി വരുന്നില്ലെങ്കിൽ നല്ലൊരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്ത് കമ്മീഷൻ വർക്ക് എടുക്കുന്നു പറഞ്ഞിട്ട് നല്ലൊരു പോസ്റ്ററോ അല്ലെങ്കിൽ സ്റ്റോറി ആയിട്ടോ, ഏറ്റവും ബെസ്റ്റ് വാട്സപ്പിൽ സ്റ്റോറി ഇടുമ്പോൾ തന്നെ ആരെങ്കിലും ഒക്കെ കോൺടാക്ട് ചെയ്യും. അങ്ങനെ ചെയ്യുക. എന്നിട്ട് ഫസ്റ്റ് എൻക്വയറി വരുമ്പോൾ ഇനി മുതൽ ചെയ്ത പോലെ ഇല്ല, ഞാൻ ആ ക്ലാസ്സിൽ പറയുന്ന പോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് വളരെ പ്രൊഫഷണലായിട്ട് ഡീൽ ചെയ്ത് കുറച്ച് എമൗണ്ട് അഡ്വാൻസ് ആക്കി വാങ്ങിച്ച് കറക്റ്റായിട്ട് എല്ലാ സർവീസും അവരുടെ അടുത്ത് കൃത്യമായിട്ട് കൺവേ ചെയ്തുകൊണ്ട് പറഞ്ഞ് കംപ്ലീറ്റ് ആക്കുക. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പ്രൊഫഷണലി ഒരു ഫസ്റ്റ് വർക്ക് നമ്മൾ കംപ്ലീറ്റ് ആവും. മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് അതിൻ്റെ ഫുൾ പേയ്മെൻറ്റും നമുക്ക് കിട്ടും, നമുക്ക് കുറച്ചൊരു എമൗണ്ട് സേവിങ്സ് ഉണ്ടാവും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ കൂടി കോൺഫിഡൻസ് കിട്ടും, നമ്മൾ പ്രൊഫഷണലി ഒരു വർക്ക് എടുത്തു എന്നുള്ള കോൺഫിഡൻസ് കിട്ടും. അതിനുശേഷം നമുക്ക് വർക്ക് എടുക്കാനുള്ള ധൈര്യം കിട്ടും. മനസ്സിലാവുന്നുണ്ടോ? മുൻപ് ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന മെത്തേഡ് കറക്റ്റ് ആണോ, ഒരുപാട് സംശയങ്ങളുണ്ട്. പക്ഷേ കറക്റ്റ് മെത്തേഡ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻ്റ് ആവുന്ന സമയത്ത് നമുക്ക് നെക്സ്റ്റ് നെക്സ്റ്റ് വർക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് ടോട്ടൽ. അത് ഓരോ വർക്ക് കഴിയുമ്പോഴും ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ആ ക്ലാസ്സിൻ്റെ അകത്ത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ സർ. അങ്ങനെ ഒന്ന് കണ്ടിന്യൂ ചെയ്തോളൂ. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ചോദിക്കാനുണ്ടോ? ഇതില് ഇല്ല സർ. പിന്നെ ലാസ്റ്റ് കേട്ടിക്കറേ, എനിക്ക് ഒരു ഡൗട്ട് മറ്റും ഇരിക്കു, ലാസ്റ്റ് കേട്ടിക്കറേ ഇപ്പൊ ചോദിച്ചു. സാർ. ആർട്ട് റെവന്യൂ അப்படிங்கற ஒரு வெப்சைட் பார்த்தேன். அது ஆக்சுவலா அதுல நிறைய பேர் டிராயிங் வந்து வரைஞ்ச சேல்ஸ் பண்றது. அது என்ன சார் அது? ഒരുപാട് സെയിൽസ് ചെയ്യുന്ന ഒരുപാട് വെബ്സൈറ്റ് ഉണ്ട്, പക്ഷേ എനിക്ക് എല്ലാത്തിനെയും കുറിച്ച് ഡീറ്റെയിൽസ് അറിയില്ല. ഓക്കെ ഏറ്റവും ഓക്കെ ബെസ്റ്റ് നമ്മളൊരു ബിഗിനർ സ്റ്റേജിൽ ഇരിക്കുന്ന സമയത്ത്
ഏറ്റവും ബെസ്റ്റ് കമ്മീഷൻ വർക്കായിട്ട് എടുക്കുക എന്നുള്ളതാണ്. രണ്ട് തരത്തിൽ നമുക്ക് ആർട്ട് വർക്ക് ചെയ്ത് സെല്ല് ചെയ്ത് പൈസ ഉണ്ടാക്കാം. ഒന്ന്, ഓൾറെഡി ആർട്ട് വർക്ക് ചെയ്തതിന് ശേഷം അത് ആവശ്യമുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് മെത്തേഡ്. രണ്ടാമത്തെ മെത്തേഡ്, ആവശ്യമുള്ളവർ നമ്മുടെ അടുത്ത് വരുന്നു, നമുക്ക് ആദ്യം പൈസ തരുന്നു, ആർട്ട് വർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ രണ്ടാമത്തെ മെത്തേഡിൻ്റെ പേരാണ് കമ്മീഷൻ വർക്ക് എന്ന് പറയുന്നത്. ഏറ്റവും സേഫ് കമ്മീഷൻ വർക്ക്. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് പെയിൻറ്റിങ്ങും ഡ്രോയിങ്ങും ഒക്കെ ചെയ്യും, ഏതെങ്കിലും വെബ്സൈറ്റിൽ കൊണ്ടുവന്ന് ഇടും, ലാസ്റ്റ് അത് നോക്കി ഇരിക്കേണ്ടി വരും. അത് സൈഡിലൂടെ ചെയ്തോ, അത് ലോട്ടറി പോലെയാണല്ലോ, ആൾക്കാർ വാങ്ങാൻ വാങ്ങാതിരിക്കാം. പക്ഷേ ഫോക്കസ് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ എപ്പോഴും കമ്മീഷൻ വർക്ക്സിന് കൊടുക്കണം. നമുക്ക് ഇമ്മീഡിയറ്റ്ലി മണി അതിലൂടെ കിട്ടും, പിന്നെ കുറെ കൂടി സേഫ് ആണ്. പിന്നെ ഓൾറെഡി ആൾക്കാർ നമ്മുടെ അടുത്ത് വരുന്നത് അവരുടെ ആർട്ട് വർക്ക് വേണ്ടിയിട്ടാണല്ലോ, അപ്പോൾ തീർച്ചയായിട്ടും സെയിൽസ് ആയിട്ട് കൺവെർട്ട് ആവും. ഓക്കെ സർ. ആ ഒരു ട്രാക്കിലൂടെ പോയാൽ മതി, അതായിരിക്കും നല്ലത്. ഓക്കെ യെസ്, വേറെ എന്തെങ്കിലും ഡൗട്ട്? സാർ, இந்த ബ്രിസ്റ്റോവോட നിയോൺ அப்படிங்கற ஒரு பென்சில் ஒரு gift-ஆ வந்தது. அது wax based pencil இருந்தது. அதோட யூஸ் என்ன? അത് നിയോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എടുത്ത് കാണിച്ചുതരാം, ആമസോണിൽ എടുത്ത് കാണിച്ച്. അത് എൻ്റെ എൻ്റെ വീട്ടിൽ ഇരിക്കുന്നുണ്ട്. അത് കളേഴ്സിൻ്റെ സ്പെഷ്യാലിറ്റിയാണ്. നോർമൽ കളർ അതാ. അത് സെയിം തന്നെ, സെയിം തന്നെ, സെയിം തന്നെ, നോർമൽ കളർ പെൻസിൽ പോലെ തന്നെ. പക്ഷേ നിയോൺ കളേഴ്സ് ആയിരിക്കും. നിയോൺ കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇങ്ങനെ ബൾബ് കത്തുന്ന പോലെ കത്തി നിൽക്കുന്ന കളേഴ്സ് ആണെന്ന് ഉദ്ദേശിച്ചുള്ളൂ, അല്ലാണ്ട് വേറെ സ്പെഷ്യാലിറ്റി അതിനകത്ത് ഇല്ല. നമ്മൾ നോർമൽ യൂസ് ചെയ്യുന്ന കളർ പെൻസിലിനൊപ്പം അത് തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അത് പർട്ടിക്കുലറായി ഇതുക്ക് തന്നെ യൂസ് பண்ணனும் அப்படி ஏதாவது இருக்கா இல்ல? ഇല്ല ഇല്ല, നമുക്ക് എല്ലാ ഡ്രോയിങ്ങിലും അത് ആവശ്യമാണെങ്കിൽ മാത്രം ആ കളേഴ്സ് പെർട്ടിക്കുലർ ആവശ്യമുള്ള ഡ്രോയിങ്സിൽ നമുക്കത് അപ്ലൈ ചെയ്യാം. ഓക്കേ ഓക്കേ. പിന്നെ വൈറ്റ് ജെൽ പെൻലയും നമ്മ അത സൈസ് இருக்கா? 0.5, 0.6 അപ്പടി അവരുടെ നിപ്പിൾ സൈസ് അതും இருக்கா സർ? ഉണ്ട് ഉണ്ട്, നമുക്ക് എല്ലാ എല്ലാ പെൻസിലും, അപ്പോൾ നമ്മൾ എഴുതാൻ ഉപയോഗിക്കുന്ന പെന്നിൽ വരെ സൈസ് ഉണ്ട്. അത് ഓരോ ബ്രാൻഡ് അനുസരിച്ചിട്ട് സൈസ് അവൈലബിൾ ആയിരിക്കും. സാർ, ഇപ്പോ നമ്മ കമ്മീഷൻ വർക്ക് എടുക്കും പോലെ ഇപ്പൊ അവങ്ക വന്ന് இந்த போட்டோ வரைஞ்சு கொடுன்னு ஒரு 4 pic அப்படி 5 pic அனுப்புவாங்க. ஆனா அதுல வந்து ஒரு கிளார அந்த போட்டோல வந்து ஒரு கிளாரிட்டி இருக்காது, அது ஃபீச்சர்ஸ் எல்லாம் ஒண்ணுமே தெரியாது. அப்போ நம்ம நம்ம அவங்களுக்கு அவங்ககிட்ட எப்படி நம்ம அதை சூஸ் பண்ணி நம்ம சொல்றது, எப்படி அது அது ஒரு கிளாரிஃபை பண்ணி கொடுக்கணும்? അത് ഞാൻ ആ ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. എന്നാലും അതിൻ്റെ സിമ്പിൾ ഒരു എക്സ്പ്ലനേഷൻ ഞാൻ തരാം. ക്ലാസ് കണ്ടു കഴിയുമ്പോൾ കുറെ കൂടി ഡെപ്തിൽ മനസ്സിലാവും കേട്ടോ. എന്നാലും ഇതിൻ്റെ കോൺസെപ്റ്റ് ഞാൻ പറഞ്ഞുതരാം. നമ്മളെടുത്തൊരു കസ്റ്റമർ വരുന്ന സമയത്ത് അവരെ എഡ്യൂക്കേറ്റഡ് ആക്കി മാറ്റാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പലപ്പോഴും അവർക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തത് അവരുടെ പ്രശ്നമല്ല, അത് നമ്മുടെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കുക. ഇപ്പം ആലോചിച്ചു, ഗായത്രി നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നു, പക്ഷേ ഗായത്രിക്ക് നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് ഒന്നും അറിയാതെ വന്നിരിക്കുക, വേറെ എന്തൊക്കെയോ പ്രതീക്ഷ ഗായത്രി വന്നിരിക്കുക. പക്ഷെ നമ്മുടെ ക്ലാസ്സിൽ കിട്ടുന്ന സിസ്റ്റം വേറെയാണ്. അപ്പൊ നമ്മുടെ ഉത്തരവാദിത്തമാണ് ഗായത്രി എന്നത് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത്, അല്ലെ? അന്ന് A to Z പെൻസിൽ ഡ്രോയിങ് കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പോഴും ഇപ്പൊ നമ്മുടെ ലൈഫ് ടൈം കമ്മിറ്റിയിൽ ജോയിൻ ചെയ്യുമ്പോഴും അതിനു മുമ്പായിട്ട് ഗായത്രിക്ക് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് കോഴ്സിൽ, വീഡിയോസിലൂടെ കോഴ്സിനെ കുറിച്ചിട്ട്. അത് എൻ്റെ ഉത്തരവാദിത്തമാണ്, മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ കമ്മീഷൻ വർക്ക് ഒരാൾ നമ്മുടെ അടുത്ത് ചെയ്യാനായിട്ട് വരുന്ന സമയത്ത് നമുക്ക് എന്താണ് വേണ്ടതെന്ന് അവരെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യവും നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ നമുക്ക് ക്വാളിറ്റി ഉള്ള ഫോട്ടോ വേണമെങ്കിൽ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യിപ്പിക്കുക, നമുക്ക് നല്ല ഔട്ട്പുട്ട് വേണമെങ്കിൽ ക്വാളിറ്റി ഉള്ള ഫോട്ടോ വേണം എന്നൊക്കെ പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്യിപ്പിച്ചിട്ട് ക്വാളിറ്റി ഉള്ള ഫോട്ടോ എടുക്കുക. പലരും ചെയ്യുന്ന മണ്ടത്തരം വർക്ക് കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചിട്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാറും ആർട്ടിസ്റ്റുകൾ, ക്വാളിറ്റി ഇല്ലാത്ത ഫോട്ടോ ഒക്കെ വാങ്ങിച്ചു വെക്കും. പക്ഷെ എന്താ വർഷം, ലാസ്റ്റ് ആർട്ട് വർക്ക് കംപ്ലീറ്റ് ആവുന്ന സമയത്ത് ആർട്ട് വർക്കിനും ക്വാളിറ്റി ഉണ്ടാവില്ല. അപ്പൊ ലാസ്റ്റ് കസ്റ്റമർ നമ്മൾ ചെയ്ത് പറയും. അതിനേക്കാളും ബെസ്റ്റ് കസ്റ്റമർ എഡ്യൂക്കേറ്റ് ചെയ്തിട്ട് പേയ്മെന്റ് എടുക്കുക എന്നുള്ളതാണ് എല്ലാ കാര്യത്തിലും. ഇപ്പോൾ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്ന, കൊറിയർ അയച്ചു കൊടുക്കുന്ന കാര്യത്തിൽ അവർക്ക് സ്പീഡായിട്ട് കൊറിയർ വേണമെങ്കിൽ സ്പീഡ് പോസ്റ്റ് ആവശ്യം വരും, കുറച്ച് എമൗണ്ട് കൂടുതലായിരിക്കും. ഓപ്പൺ ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്ത് അവരുടെ അടുത്ത് എല്ലാ കൃത്യമായിട്ടുള്ള ക്ലാരിറ്റിയും കൊടുത്തിട്ട് പേയ്മെന്റ് വാങ്ങിക്കുക എന്നുള്ളതായിരിക്കും. അത് ആ അത് ആ ക്ലാസ്സിൽ ഫുള്ളായിട്ട് പറയുന്നുണ്ട് എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്യേണ്ടത് എന്നുള്ളത്, ഒരുപാട് ക്ലാരിറ്റി കിട്ടും. അപ്പൊ ഇനി അങ്ങനെ നെക്സ്റ്റ് ഒരു കമ്മീഷൻ വർക്ക് എടുക്കുന്ന സമയത്ത് തന്നെ ഒന്ന് അറിയിക്കണേ. ഓക്കെ സർ. അത്തരത്തിൽ പ്രൊഫഷണലി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഒരു വർക്ക് എടുത്ത് കംപ്ലീറ്റഡ് ആക്കി ഫുൾ പേയ്മെന്റ് കയ്യിൽ കിട്ടുന്ന സമയത്ത് എനിക്കൊന്ന് ഇൻഫോം ചെയ്തോളൂ. ഓക്കെ സർ. ഓക്കെ. യെസ്, പിന്നെ കളർ പെയിന്റിംഗ് കോഴ്സുകൾ എങ്ങനെ പോകുന്നു? പെയിന്റിംഗ് വാട്ടർ കളർ അതാ എനിക്ക് അക്രലിക് അപ്படிங்கறது படிக்கணும்னு ஆசை. പിന്നെ ബേസിക് வந்து വാട്ടർ കളർ இருந்தா தான் அது நல்லா இருக்கும் அப்படிங்கற மாதிரி இருந்தாட்டி அப்ப வாட்டர் கலர் இப்ப ஸ்டார்ட் பண்ணிருக்கேன். அது கொஞ்சம் கஷ்டமா தெரிஞ்சது, அப்படியே நிறுத்தி வச்சிட்டு மறுபடியும் பென்சிலுக்கே வந்துட்டேன். கொஞ்சம் மைண்ட் செட் எல்லாம் ஃப்ரீ ஆகுற டைம்ல பாக்கணும். കളർ പെൻസിൽ കോഴ്സ് കംപ്ലീറ്റ് ആക്കിയിരുന്നോ? അത് பண்ணிருக்கேன் സർ.
ഓക്കെ ഓക്കെ. വാട്ടർ കളർ കോഴ്സ് സ്റ്റാർട്ടിങ് കുറച്ചൊരു ടൈം മാത്രമേ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ, കാരണം ബേസിക് വാഷസ് കറക്റ്റ് ആക്കണം, പിന്നെ കുറച്ച് പ്രാക്ടീസ് മെത്തേഡ് ഉണ്ടല്ലോ, അതിൽ മാത്രമേ നമുക്ക് ബുദ്ധിമുട്ട് വരുള്ളൂ. വളരെ സിമ്പിളായിട്ട് ഞാൻ കോഴ്സ് ബിൽഡ് ചെയ്തിരിക്കുന്നത്, അതിൽ പെയിൻറ്റിംഗ് ഒക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത് വാട്ടർ കളർ കോഴ്സ് മിസ്സാക്കണ്ട. വാട്ടർ കളർ കോഴ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എല്ലാ മീഡിയംസും നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാൻ പറ്റും. അക്രിലിക്കിലൊക്കെ പെട്ടെന്ന് സ്വിച്ച് ചെയ്യാം, ഇപ്പം എല്ലാവർക്കും വാട്ടർ കളർ വഴങ്ങണമെന്നില്ല. പക്ഷെ ഞാൻ വാട്ടർ കളർ കോഴ്സ് സ്റ്റാർട്ടിങ് ചെയ്യണം എന്ന് പറയണതിൻ്റെ മെയിൻ റീസൺ, നമ്മൾ കളർ പെൻസിൽ ചെയ്യുന്നതിൻ്റെയും പെൻസിൽ ഡ്രോയിങ് ചെയ്യുന്നതിൻ്റെ ഒക്കെ സെയിം റൂളാണ് വാട്ടർ കളർ യൂസ് ചെയ്യുക. ഫസ്റ്റ് ലൈറ്റ് ടോൺ, മിഡിൽ ടോൺ, ഡാർക്ക് ടോൺ, സെയിം റൂളാണ്. സെയിം പോലെ തന്നെ ഷെയ്ഡെല്ലാം നമ്മൾ മേക്ക് ചെയ്യുന്നത്. വാട്ടർ കളർ ആണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. പക്ഷേ അക്രിലിക്കിലോട്ട് പോയി കഴിഞ്ഞാൽ അക്രിലിക്കിൽ ഫസ്റ്റ് ഡാർക്ക് ടോൺ അപ്ലൈ ചെയ്യുക, അതിൻ്റെ മുകളിലാണ് ലൈറ്റ് ടോൺ അപ്ലൈ. അപ്പോൾ റൂള് നേരെ തിരിയും. ഇപ്പോൾ ചിലർക്ക് ബിഗിനർ സ്റ്റേജിലുണ്ടെങ്കിൽ പെട്ടെന്നൊരു റൂള് മാറുന്ന സമയത്ത് കൺഫ്യൂഷൻ വരുന്നതുകൊണ്ടാണ് വാട്ടർ കളർ ആദ്യം പഠിക്കാൻ പറയുന്നത്. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് കവറപ്പ് ചെയ്ത് പോകാനായിട്ട്, ഫുൾ പെർഫെക്റ്റ് ആവണമെന്നില്ല. കോഴ്സ് ഒരു ഇപ്പം നമ്മുടെ ലൈഫ് ടൈം കോഴ്സ് ആയതുകൊണ്ട് എത്ര തവണയെങ്കിലും റിവൈസ് ചെയ്യാമല്ലോ. വാട്ടർ കളർ കോഴ്സ് തീരുന്നവരെ ഒരു വട്ടം ഒന്ന് ബേസിക് പ്രാക്ടീസ് നല്ല രീതിയിൽ ചെയ്യണം, പക്ഷേ പെയിൻറ്റിങ്ങുകൾ ഒരു വട്ടം ഒന്ന് ചെയ്ത് ഒരു സൈക്കിൾ ഒന്ന് കംപ്ലീറ്റ് ആക്കുക, എന്നിട്ട് അക്രിലിക് ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പോൾ അക്രിലിക് ആയിരിക്കും കൂടുതലും ഇഷ്ടപ്പെടുന്നെങ്കിൽ അക്രിലിക് കണ്ടിന്യൂ ചെയ്താൽ മതി. അല്ലെ, വാട്ടർ കളർ ഇപ്പോ കോഴ്സിൻ്റെ അകത്ത് സ്റ്റക്ക് ആവണ്ടാന്നോ ഉദ്ദേശിക്കുന്നത്? ഇല്ല ഇല്ല, സ്റ്റക്ക് ആവില്ല. അത് ലാസ്റ്റ് ഒരു മീറ്റിംഗ്ല നീ സൊന്ന മാതിരി കൊഞ്ച നാൾ നിർത്തി വെച്ചിട്ട് പെൻസിലൊക്കെ വന്നിട്ട് പിന്നെ തരം പോണം പോതും അത് ഫ്രീ ആയിരും അപ്படின்னீங்க. அதனால அப்ப நிறுத்தி വെച്ചിട്ട് பென்சிலுக்கு இப்ப வந்துட்டு அந்த அசைன்மென்ட்ஸ் எல்லாம் கொஞ்சம் கொஞ்சமா வரைஞ்சிட்டு இருக்கேன். அந்த மேஜர் ஒர்க்கோட இதுல ஜாயின் பண்ணோம் அப்படிங்கறதுக்காக அசைன்மென்ட்ஸ் எல்லாம் கம்ப்ளீட் பண்ணோம் அப்படிங்கறதுக்காக பேசிக்ல இருந்து கொஞ்சம் கொஞ்சமா வரைஞ்சு டைம் கிடைக்கல அப்படியே வச்சிட்டு இருக்கேன். குரூப்ல போஸ்ட் பண்றதுல அப்படியே நோட்ல இருக்கு. ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യണം, ഇടുന്നൊക്കെ ഗ്രൂപ്പിലും പോസ്റ്റ് ചെയ്യണം. ഇനി മുതൽ ഗ്രൂപ്പിൽ മാത്രമല്ല, നമ്മുടെ പ്രൊഫൈലിലും പോസ്റ്റ് ചെയ്തോളൂ വരയ്ക്കുന്നതെല്ലാം. ഓക്കേ ഓക്കേ സർ. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, കമ്മീഷൻ വർക്ക് എടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രൊഫൈൽസിൻ്റെ ബയോ, ബയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് എഴുതുന്ന ഒരു ഭാഗമുണ്ടല്ലോ ഫേസ്ബുക്കിലുണ്ട് ഇൻസ്റ്റഗ്രാമിലുണ്ട്, അതിൽ കമ്മീഷൻ വർക്ക് എടുക്കുന്നതും കൂടി ഒന്ന് ആഡ് ചെയ്തോളൂ. ഓക്കേ ഓക്കേ സർ. മനസ്സിലായി? കമ്മീഷൻ വർക്ക് എടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാൻ പറഞ്ഞിട്ട് ഒരു വേഡ് ആഡ് ചെയ്യുന്നത് ഇപ്പം നല്ലതായിരിക്കും. പിന്നെ ഓൾറെഡി ഇപ്പോൾ കുറച്ച് വർക്ക് ചെയ്ത് കൊടുത്തില്ല, അതിൻ്റെ ഇൻഫർമേഷനും ആഡ് ചെയ്യാം, ഇത്ര വർക്ക് ഓൾറെഡി കംപ്ലീറ്റഡ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കേ ഓക്കേ സർ. യെസ്, വേറെ ഏതാവത് ഡൗട്ട് എടുക്കാം? വേറെ സാർ, നിങ്ങ ഉങ്ങടുത്ത കേക്കണം. യൂട്യൂബ്ല വീഡിയോ പോടുറീങ്க, ക്ലാസ് എടുക்கறீங்க, ഫാമിലി എപ്പി സർ ടൈം മാനേജ്മെന്റ് பண்றீங்க உங்க? നമുക്കത് ഞാനത് കാണിച്ചു തരാം. அது ரொம்ப நாளா ഇത്തരം கேக்கணும். நான் வீக்லி மீட்டிங் கேட்க கூடாது, पर्सनலா கேக்கணும் அப்படிங்கறதுக்காக இப்ப கேக்குறேன். യെസ്, എൻ്റെ എൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ബോർഡ് കാണുന്നുണ്ടോ? ഒരു ബോർഡല്ല, അതിൻ്റെ താഴെ ഒരു ബോർഡ് ഉണ്ട്, അതിൻ്റെ താഴെ ചെറിയൊരു ബോർഡും കൂടി ഉണ്ട്, അത് ടൈം ടേബിൾ ആണ്. കൂടാതെ എൻ്റെ കയ്യിൽ, എൻ്റെ സൈഡിൽ എപ്പോഴും ഒരു ബുക്ക് ഉണ്ടായിരിക്കും, ദി ബുക്ക്. അതിൽ ഡെയിലി ചെയ്യുന്ന ടാസ്കുകൾ നമ്മൾ എഴുതാറുണ്ട്. അതായത് നമ്മുടെ ഡെയിലി ഉള്ള ദിവസം, വീക്കിലി ഉള്ള ദിവസം, മന്ത്ലി ഉള്ള ദിവസങ്ങൾ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്യാന്നുള്ളതാണ്. ഏറ്റവും ബേസിക് ഇത് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഗായത്രിക്ക് ഞാനൊരു ഒരു ഇപ്പോൾ ഒരു ടാസ്ക് തന്നല്ലോ, ആ ഒരു വലിയൊരു ചിത്രം A3 കംപ്ലീറ്റ് ആക്കണം എന്നുള്ളത്. ചിലപ്പോൾ ഇത് ഒരു മന്ത്ലി ഗോൾ ആയിരിക്കും, ഒരു മാസം ഒരു ചിത്രം കംപ്ലീറ്റ് ആക്കണം എന്നുള്ളതായിരിക്കും. പക്ഷെ അത് കംപ്ലീറ്റ് ആക്കണമെങ്കിൽ വീക്കിലി ചിലപ്പോൾ ആ ഒരു ചിത്രത്തിൻ്റെ 25% കംപ്ലീറ്റ് ആക്കേണ്ടി വരും അല്ലേ. അങ്ങനെ വീക്കിലി 25% കംപ്ലീറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എത്ര പേഴ്സൻറ്റേജ് പെർ ഡേ കംപ്ലീറ്റ് ആക്കേണ്ടി വരും. അങ്ങനെ പെർ ഡേ അത് കംപ്ലീറ്റ് ആക്കണമെങ്കിൽ ഒരു ദിവസം നമ്മുടെ ഒരു ടൈം അതിനുവേണ്ടി മാറ്റി വയ്ക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് നമ്മൾ എഴുതുന്നുണ്ടായിരിക്കുക, മനസ്സിലാകുന്നുണ്ട്? അപ്പോൾ നമുക്ക് വീക്കിലി കലണ്ടർ വരും, മന്ത്ലി കലണ്ടർ വരും, ഡെയിലി ടാസ്ക് അപ്ഡേറ്റും വരും. അതിൽ ഏറ്റവും കൂടുതൽ ചലഞ്ചിങ് ഉണ്ടായിരിക്കുക ഡെയിലി ടാസ്കുകൾ പ്രയോറിറ്റി ചെയ്യുന്നതിലായിരിക്കും. നമുക്ക് ഏറ്റവും കൂടുതൽ പേര് മിസ്റ്റേക്ക് ചെയ്യുന്നതും ഭയങ്കര കൺഫ്യൂഷൻ വരുന്നതും ഒരുപാട് ഡൗട്ട് വരുന്നതും ഒക്കെ എങ്ങനെയാണ് എൻ്റെ ഡെയിലി ടാസ്കുകൾ പ്രയോറിറ്റി ചെയ്യാന്നുള്ളതിൽ. കാരണം ഡെയിലി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും, ആവശ്യമുള്ളത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, ആവശ്യമില്ലാത്ത ഒഴിവാക്കുക, ബാക്കി നാളത്തേക്ക് മാറ്റി വയ്ക്കുക, ഒരുപാട് ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ ഇതാണ് ചോദ്യം, അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളതും, ഇമ്പോർട്ടൻ്റ് ആൻഡ് അർജൻറ്റ് വേണം ആദ്യം ചെയ്യാനായിട്ട്. நானும் മനസ്സിലാകുന്നുണ്ട്? காலையில எழுந்தியும் டைரியில நோட் பண்ணுவேன் இன்னைக்கு இந்த வர்க்கெல்லாம் கம்ப்ளீட் பண்ணனும் அப்படின்னு.
ஒரு 10 நாள் அப்படியே தொடர்ச்சியா செஞ்சேன். பின் என்னாச்சுன்னு தெரியல, அப்படியே விட்டுட்டேன். അതിനൊരു ടൂൾ പറഞ്ഞുതരാം. അത് രാത്രി എഴുതുക, നാളേക്ക് ചെയ്യാനുള്ള ടാസ്കുകൾ തലേദിവസം രാത്രി എഴുതുക. രാവിലെ എണീറ്റിട്ട് തലേദിവസം രാത്രി എഴുതുക മാത്രമല്ല, അതിൽ ഇമ്മീഡിയറ്റ്ലി ചെയ്യേണ്ട ടാസ്കുകൾ മാർക്ക് ചെയ്ത് വെക്കണം. അത് ആദ്യം കംപ്ലീറ്റ് ആക്കണം. ആൻഡ് ഇമ്മീഡിയറ്റ്ലി ചെയ്യേണ്ട ടാസ്കുകൾ എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ബോറടിപ്പിക്കുന്ന ബുദ്ധിമുട്ടുള്ള ടാസ്ക് വേണം ആ ദിവസം ആദ്യം കംപ്ലീറ്റ് ആക്കാനായിട്ട്. അപ്പം കുറച്ചും കൂടി റിലാക്സേഷൻ കിട്ടും. ഓക്കേ. എന്നിട്ട് അടുത്ത ദിവസം മോർണിംഗ് എണീക്കുമ്പോൾ നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ചെയ്ത് തീർക്കുക. நீங்க சொன்ன மாதிரி கிளாஸ் அட்டன் பண்ணிட்டு டைம் மேனேஜ்மெண்ட் பத்தி எல்லாம் பண்ணிட்டு நோட் பண்ணி ஒரு 15 டேஸ் என்னமோ அதை பார்த்தேன். பார்க்கும்போது அந்த டேவே வந்து ஒரு ஃபுல்ஃபில் ஆன மாதிரி ஒரு ஹாப்பினஸ் இருந்தது. அது விட்டதுக்கு அப்புறமா ஒன்னும் கம்ப்ளீட் ஆகாதனால ஒரு மூட் ஆஃபாவே இருக்கும் அந்த டே. எல்லாமே கரெக்டா ஃபாலோ பண்ணா ஹாப்பியா இருக்கும். அது நல்லா இருந்ததுண்ணா. ஒரு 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 ഒരു സെക്ഷനും കൂടി ആ ഡയറിയിൽ എഴുതാനുണ്ട്. എന്താണെന്ന് അറിയാവോ, ടോട്ടൽ ഇതിനെ ഇതിനെ ഒരുപാട് ഡേ ബൈ ഡേ ഡീപ്ലി നമുക്ക് കാണാം, ഓവറോൾ കാണാൻ പറ്റും നമ്മുടെ ലൈഫിനെ. അപ്പം ഞാൻ ചെയ്യുന്നത്, ഞാൻ ഡെയിലി ടാസ്ക് എഴുതുന്നതുകൊണ്ട് ഓവറോൾ ഒരു ഗോളും ഞാൻ ഡെയിലി എഴുതും. ഇപ്പം എനിക്ക് എത്ര സ്റ്റുഡൻസ് ഉണ്ട് ഇപ്പം നിലവിൽ, എത്ര ആണ് എനിക്ക് ആവേണ്ടത്. ശരിക്കും ഡേ ബൈ ഡേ നമുക്ക് പുതിയ സ്റ്റുഡൻറ്റ് വരുന്നതുകൊണ്ട് നമുക്ക് ഇത് എഴുതാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ ഗായത്രി ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഗായത്രി ഇപ്പോൾ കമ്മീഷൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡെയിലി കമ്മീഷൻ വർക്കിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും, ചെറിയ ചെറിയ വർക്ക് ചെയ്യുന്നുണ്ടാവും. ഇപ്പുറത്തെ ഒരു കോളത്തിൽ ഇതുവരെ ചെയ്ത വർക്കിൻ്റെ നമ്പർ ചെയ്താൽ, ചിലപ്പോൾ ഒരു 10 വർക്ക് ആയിരിക്കും ഇതുവരെ ചെയ്തിട്ടുണ്ടായിരിക്കുക. എന്നിട്ട് ഒരു ആരോ ഇട്ടിട്ട് 25 എന്ന് എഴുതാം. അത് ഡെയിലി എഴുതണം. ചിലപ്പോൾ എല്ലാ ദിവസവും ചിലപ്പോൾ അത് റിപ്പീറ്റേഷൻ ആയിരിക്കും. ചിലപ്പോൾ ഒരു ഒരു 10-20 ദിവസം കഴിയുമ്പോൾ ഒരു വർക്ക് കിട്ടും. ഇപ്പം 10 എന്നുള്ളത് 11 ആയി, ആരോ ഇട്ട് 25 ആയി. അതിൽ നിന്ന് നമുക്ക് ഭയങ്കര ബൂസ്റ്റ് കിട്ടും. നമ്മൾ ടോട്ടലിയെ കാണുന്ന എല്ലാത്തിനെയും മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഒരു കോളത്തിൽ അങ്ങനെ ഗോള് സെറ്റ്, എനിക്ക് അത് ശരിക്കും 21 ഗോൾ എഴുതുന്നതാണ്. എനിക്ക് 21 സെക്ഷൻ ഉണ്ട് എഴുതാനായിട്ട്. ഒന്ന് ഇതാണ്, ഗായത്രിയുടെ പോലെ 1-to-1-ന് ഇത്ര സ്റ്റുഡൻസിനെ കംപ്ലീറ്റ് ആക്കണം എന്നുള്ളത് എൻ്റെ ഒരു ഗോളാണ്. മനസ്സ് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയല്ലേ. സ്റ്റുഡൻസ് ഇതുപോലെ 1.5 മണിക്കൂറിൻ്റെ അടുത്ത് സംസാരിക്കുക. കുറച്ച് നേരം മുമ്പ് വേറൊരു സ്റ്റുഡൻറ്റ് ഇതുപോലെ 1-to-1 വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോഴും നമുക്ക് ഇതേപോലെ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റൂല. ചിലപ്പോൾ നമുക്ക് മടുക്കും, ഈ ഒന്നും വേണ്ട എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ബുക്കിൽ നോക്കുന്ന സമയത്ത്, അപ്പോൾ ഞാൻ ബുക്കിൽ നോക്കും, ബുക്കിൽ നോക്കുമ്പോൾ ഇങ്ങനെ ചിലപ്പോൾ 15-50 കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാവും. അപ്പം അതിൽ 16 ആയി കഴിഞ്ഞാൽ എൻ്റെ ഗോളിലോട്ട് എത്താൻ എളുപ്പമായല്ലോ. ആ അപ്പൊ ഒരു ബുക്കാണ് നമ്മൾ ഹാപ്പിനെസ്. മോട്ടീവ്. അതെ അതെ, ആ സ്റ്റെപ്പ്, ആ ഫൈനൽ ഗോളിലേക്ക് എത്തിക്കാനുള്ള ഓരോ സ്റ്റെപ്പും നമുക്ക് ഹാപ്പിനെസ് കിട്ടും. ഇപ്പോൾ ഗായത്രിയുടെ കംപ്ലീറ്റ് ആകുന്ന സമയത്ത് ഒരു സ്റ്റെപ്പ് എൻ്റെ കയറി, ഞാൻ നാളത്തെ ബുക്കിൽ നാളെ വീണ്ടും ആ ഗോൾ റിപ്പീറ്റ് എഴുതുന്ന സമയത്ത് ഒരു സ്റ്റെപ്പ് ഞാൻ കയറും. അങ്ങനെ 21 ഡിഫറെൻ്റ് കാറ്റഗറി ഉണ്ട് നമുക്ക്. അപ്പോൾ എന്തായാലും ഓരോ ദിവസം എന്തെങ്കിലും ഒരെണ്ണം വെച്ച് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള തോന്നൽ വരും. പിന്നെ നമ്മുടെ ചോയ്സാണ്, ഇത് എഴുതാതിരിക്കാം. ഇത് എഴുതിയില്ലെങ്കിൽ നമുക്ക് ക്ലാരിറ്റി കിട്ടില്ല നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് ചെയ്യുന്നത്. ഇത് എഴുതാതെയും ആൾക്കാർ ജീവിതത്തിൽ സക്സസ് ആകുന്നുണ്ട്. പക്ഷെ ഞാൻ പഠിച്ചത്, നമ്മൾ സക്സസ് ആകുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റണം. അല്ലാതെ ചുമ്മാ വെറുതെ സക്സസ് ആയിട്ട് കാര്യമില്ലല്ലോ. നമുക്കത് മനസ്സിലായാലും എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എല്ലാത്തിനും നമ്പേഴ്സ് വയ്ക്കുക. ഗായത്രിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ടോട്ടൽ കമ്മീഷൻ വർക്കിന് ഇതുവരെ ഏൺ ചെയ്ത ഇൻകം എത്രയാണ്, മനസ്സിൽ ആഗ്രഹമുള്ള ഇൻകം എത്രയാണ്, മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ടോട്ടൽ എത്ര വർക്ക് ചെയ്തു, അതിൽ എത്ര എണ്ണം ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട്, ഈ മാസം എത്ര വർക്ക് കിട്ടി, ഈ മാസം എത്ര വർക്ക് കിട്ടാനായിട്ട് ആഗ്രഹമുണ്ട്, അങ്ങനെ ഒരു 21 എണ്ണം എഴുതണം, ഇഷ്ടമുള്ള അത്രയും. അങ്ങനെ നമ്പേഴ്സ് വൈസ് എഴുതുമ്പോൾ ഓരോ നമ്പർ മാറുമ്പോൾ നമുക്ക് ഹാപ്പിനെസ് കിട്ടും. പിന്നെ നമുക്ക് സെലിബ്രേറ്റും ചെയ്യാം. ഞാൻ ചെയ്യുന്ന കാര്യം, ഇപ്പോൾ ഒരു ഇൻകം മെത്തേഡ് ചെയ്യാറുണ്ട്. മന്ത്ലി ഒരു ഇൻകത്തിന് മുകളിൽ പൈസ കയറുകയാണെങ്കിൽ ജസ്റ്റ് കുറച്ച് പുറത്തേക്ക് പോയി കുറച്ച് പൈസ ചിലവാക്കും, ഫുഡൊക്കെ വാങ്ങിച്ച് കഴിയും, സിനിമയ്ക്ക് പോകും. ഇതൊക്കെ നമുക്ക് ചെയ്യാം. ഇതൊക്കെ നമുക്ക് റിവാർഡ് പോലെയാണ്. നമ്മൾ ഓരോ സ്റ്റെപ്പ് കയറുമ്പോൾ നമ്മൾ നമുക്ക് തന്നെ റിവാർഡ് കൊടുക്കുന്ന പോലെ, അതും ഗായത്രിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. യെസ്, എല്ലാതും പുരിഞ്ഞതാ? പുരിഞ്ചത്. വേറെ ഹാപ്പി ആക്ക. എന്തെങ്കിലും? ആ, അവളതാ എന്നോട് ഡൗട്ട് എല്ലാമേ ക്ലാരിഫൈ ആയിരിച്ചു. ഞാനും ഗായത്രി പറയുന്ന പോലെ, ഞാനൊരു ഒരു ഫേസ് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് വരുന്നൊരു സ്റ്റേജിലാണ്. മറ്റേത് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരാളും കൂടി ഉണ്ട്. ഇപ്പം എൻ്റെ സ്റ്റുഡിയോ വീണ്ടും, ഞങ്ങൾ വീടൊക്കെ മാറി, പുതിയ സ്ഥലത്തോട് സ്റ്റുഡിയോ മാറ്റേണ്ടി വന്നു. വേറെ സ്ഥലത്ത് ഇപ്പോൾ പുതിയ സ്റ്റുഡിയോ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ, കുറച്ച് മാസം കഴിയുമ്പോൾ വേറെ സ്റ്റുഡിയോയിലോട്ട് നമ്മൾ മാറും. ഇതൊക്കെ ചലഞ്ചസ് ആണ് ഇതിൻ്റെ അകത്ത്. എല്ലാം നമുക്ക് ഈസി ആയിട്ട് വരില്ല. നമ്മൾ നമ്മളെ തന്നെ പുഷ് ചെയ്യേണ്ട സമയങ്ങൾ ഉണ്ടാവും, മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഇതൊക്കെ നമ്മൾ പുഷ് ചെയ്ത് പോകുമ്പോൾ കുറേ അച്ചീവ്മെൻറ്റ് നമുക്ക് കിട്ടും. ഈ അച്ചീവ്മെൻ്റ് തന്നെ മനസ്സിലാക്കും. സാർ മറ്റും എപ്പി വീക്ക്ലി മീറ്റിംഗ് കറക്റ്റാ സൺഡേ 8 മണിക്ക് എല്ലാ നാളും വരാറ്? അവർക്കും പ്രോബ്ലം ഇരിക്കും, ഫാമിലി ഇരിക്കും,
எல்லாமே இருக்கும், கரெக்டா வந்துடுறாரு, எப்படி எப்படி மேனேஜ் பண்றாருன்னு தெரியாது அப்படிங்கிற மாதிரி பேசுவ வீட்லயும் கூட. അത് എന്താ സംഭവം എന്നറിയാവോ, ഔട്ട്കംസിനെ കുറിച്ച് ആലോചിക്കുക. കോസ്, അതായത് നമ്മൾ ഈ കാര്യം ചെയ്യുമ്പോൾ എന്ത് ഔട്ട്കം വരും. അതുപോലെ തന്നെയാണ് ഒരു ആക്ഷൻ ഒരു ഔട്ട്കം ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഇൻആക്ഷനും ഒരു ഔട്ട്കം ഉണ്ട്. ഗായത്രി ഇന്ന് പ്രാക്ടീസ് ചെയ്താൽ ഒരു റിസൾട്ട് കിട്ടും, പക്ഷെ നമ്മൾ പലരും മനസ്സിലാക്കാത്ത കാര്യം ഇന്ന് പ്രാക്ടീസ് ചെയ്തില്ലെങ്കിലും ഒരു റിസൾട്ട് ഗായത്രിക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ ഒരു വീക്കിലി മീറ്റിങ്ങിൽ ഞാൻ വന്നാൽ എനിക്കൊരു റിസൾട്ട് ഉണ്ട്, ഞാൻ വന്നില്ലെങ്കിൽ എനിക്കൊരു റിസൾട്ട് ഉണ്ട്. അപ്പം ഞാൻ വന്നില്ലെങ്കിൽ എന്താ എനിക്ക് റിസൾട്ട് ഉണ്ടാവുന്നത് എന്നുള്ള ഒരു ക്ലാരിറ്റി എനിക്കുണ്ട്. ഞാൻ വന്നില്ലെങ്കിൽ സ്റ്റുഡൻസ് എന്നെ വിശ്വസിക്കില്ല. നമ്മുടെ ഇനാക്ഷനും ഒരു ഔട്ട്കം കണ്ടുപിടിക്കുക. ഞാൻ എപ്പോഴും ആലോചിക്കുന്ന കാര്യം വീക്കിലി മീറ്റിങ്ങിൽ ഞാൻ വന്നില്ലെങ്കിൽ എന്തായിരിക്കും ഔട്ട്കം, എൻ്റെ സ്റ്റുഡൻസ് എന്നെ ട്രസ്റ്റ് ചെയ്യില്ല. അതായത് ഗായത്രി എന്നെ ട്രസ്റ്റ് ചെയ്യുന്നതാണല്ലോ, ആ ലിങ്കിൽ കയറി മീറ്റിംഗ് ബുക്ക് ചെയ്ത് മീറ്റിങ്ങിൽ വരുന്നവരെ ഇതുവരെ എന്നെ മെസ്സേജ് അയച്ചിട്ടില്ല. അതായത് ഞാൻ വരും എന്ന് ഗായത്രിക്ക് 100% ഉറപ്പുള്ളതുകൊണ്ടല്ലേ. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എനിക്കാണ് ലാഭം, കാരണം എൻ്റെ കാര്യങ്ങൾ കുറേ കൂടി എളുപ്പമാണ്. ഇപ്പം എല്ലാ വീക്കിലി മീറ്റ് എല്ലാ 1-to-1 മീറ്റിങ്ങും ബുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു സ്റ്റുഡൻ്റ് പോലെ എന്നെ ബുദ്ധിമുട്ടിപ്പിക്കാറില്ല. മനസ്സിലാകുന്നുണ്ടോ? സാറ് വരില്ലേ, സാർ ഉണ്ടാവോ കൃത്യസമയത്ത്, അങ്ങനെയൊന്നും ആരും എൻ്റെ അടുത്ത് ചോദിക്കാറില്ല, കാരണം അവർക്കറിയാം. അപ്പം ഔട്ട്കം മനസ്സിലാക്കി ചെയ്താൽ മതി ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രം ഗായത്രി വരച്ചത് പോസ്റ്റ് ചെയ്യുമ്പോൾ ഔട്ട്കം ഇമേജിൻ ചെയ്യുക എന്തായിരിക്കും. ഗായത്രി ഒരു ആർട്ടിസ്റ്റ് ആണെന്ന് ഒരുപാട് പേർക്കറിയും, ചിലപ്പോൾ അത് കണ്ടിട്ടായിരിക്കും ഒരാൾ ഒരു വർക്ക് നമുക്ക് തരുന്നുണ്ടായിരിക്കുക. അപ്പം അങ്ങനെ ഇമാജിൻ ചെയ്ത് ചെയ്യുമ്പോൾ കുറേ കൂടി നമുക്ക് കുറേ കൂടി മോട്ടിവേഷൻ കിട്ടും. പിന്നെ കുറേ കാര്യങ്ങൾ ലൈഫിൽ കൺട്രോൾ ഇല്ലാത്ത കുറേ കാര്യങ്ങൾ നടക്കും, പിന്നെ നമുക്ക് ബോദർ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, അതിൻ്റെ വഴിക്ക് അങ്ങ് പോയി അത് തീർന്നോളൂ. യെസ്, കുറേ ക്ലാരിറ്റി കിട്ടിയില്ലേ? സൂപ്പർ, യെസ്, വേറെ എന്തെങ്കിലും? അവളാ സർ ഹാപ്പി ആയിരിക്കും. യെസ്, അപ്പം എന്തായാലും കണ്ടിന്യൂ ചെയ്യുക. ഗായത്രി നല്ല ട്രാക്കിലാണ്, നമുക്ക് നല്ല റിസൾട്ട്, ഡ്രോയിങ്ങിൽ നല്ല റിസൾട്ട് ഉണ്ട്, റിയലിസ്റ്റിക് ആയിട്ട് തന്നെ വരയ്ക്കുന്നുണ്ട്. ഇനി സോഷ്യൽ മീഡിയ ഒക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യുക, ഇനിയും വീണ്ടും വീണ്ടും നല്ല ചിത്രങ്ങൾ വരച്ചിട്ട്. നേരത്തെ പറഞ്ഞ പോലെ ടൂൾസ് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ഡിഫറൻസ് വരും നമുക്ക് ഡ്രോയിങ്ങിൽ. അപ്പോൾ കുറെ കൂടി ബെറ്ററായിട്ട് നമുക്ക് വർക്ക് എടുക്കാനായിട്ട് പറ്റും. പ്രൊഫഷണലി ആ ക്ലാസ്സും കൂടി കണ്ടു കഴിയുമ്പോൾ പ്രൊഫഷണലി വർക്ക് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. യെസ്, ഗായത്രിക്ക് ഇപ്പോൾ നമ്മുടെ A to Z പെൻസിൽ ഡ്രോയിങ് കോഴ്സ് ഓൾറെഡി 2 മന്ത്സിൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആക്കി, പിന്നെ നമ്മുടെ ലൈഫ് ടൈം മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ ലൈഫ് ടൈം മെമ്പർഷിപ്പിൽ തന്നെ പെയിൻറ്റിങ് കോഴ്സുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ പഠിക്കാനായിട്ട് ആഗ്രഹിച്ച് ഒരുപാട് പേര് ഇപ്പോൾ നമ്മളിപ്പോൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അവരുടെ അടുത്ത് ഗായത്രിക്ക് എന്താ പറയാനുള്ളത്? ஆக்சுவலா ஃபேமிலிலேயே நிறைய குட்டீஸ் எல்லாம் வந்து டிராயிங் வந்து கத்துக்கணும்னு ஆசைப்படுறாங்க. அப்போ வந்து அவங்களுக்கு மலையாளம் ஒன்றும் புரியாது. இப்போ நீங்க இங்கிலீஷ்லயும் கூட ஸ்டார்ட் பண்ணும்போது நான் ரீசெண்டா கூட ஃபேமிலி சைடு சொல்லியிருக்கேன், என்னோட சார் வந்து இப்போ இங்கிலீஷ்லயும் போடுறாரு, இங்கிலீஷ் கிளாஸும் அவைலபிளா இருக்கு, நீங்க வேணா பாருங்க அப்படிங்கிற மாதிரி சொல்லியிருக்கேன். அவங்களும் ஓகே, படிக்கிற ஸ்டேஜ் பரவா பாக்கலாம் பாக்கலாம்னு அப்படி அவங்க பேரண்ட்ஸ் வந்து வச்சுட்டே இருக்காங்க. ஆனா அந்த குழந்தைக்கு நல்ல இன்ட்ரெஸ்ட் இருக்கு, சொல்லிட்டே தான் இருக்கேன். பின்ன எனக்கு என்னன்னா, உங்ககிட்ட படிச்சா ஒரு ரிசல்ட் கண்டிப்பா கிடைக்கும் அப்படிங்கிறது என்னுடைய ஒரு நம்பிக்கை. ஏன்னா நான் வந்து நோட்ஸ் திருப்பி பார்க்கும்போது நான் எப்படி வரைஞ்சிட்டு இருந்தேன், இப்ப எந்த லெவல்ல வந்து நிக்குதுன்னு, ஜஸ்ட் நம்ம ஃப்ரீ டைம்ல ஒன்னு பேப்பர் மறிச்சு பார்க்கும்போது நம்மளோ நல்லா வரையிறோமா நம்ம, இதுக்கெல்லாம் சாரா காரணம். பின்ன இப்ப நீங்க இப்ப 1000 பேர்த்துக்கு நீங்க கத்து கொடுத்துட்டு இருக்கீங்கன்னா, இனியும் கால எங்க இருக்கு, ஏஜ் எங்க இருக்கு, அப்போ இன்னும் 10,000 ஸ்டூடெண்ட்ஸோ ஒரு 1 லாக் ஸ்டூடெண்ட்ஸோ அப்படி ஆர்ட் ரிலேட்டடா படிச்சிருப்பாங்க. அவ்வளவு ஒரு ஆர்டிஸ்ட் வந்து நம்ம இந்தியாவில அவ்வளவு பேர் வந்திருப்பாங்களா அப்படிங்கும் போது அது ஒரு ஹாப்பினஸ்ஸா இருக்கு. நானு நிறைய பேர் கேட்பாங்க, எப்படி இவ்வளவு படிச்ச, எப்படி இவ்வளவு நல்லா அப்டேட் ஆயிருக்கே அப்படின்னு. யூடியூப் பார்த்தா படிச்சேன்னு ஃபர்ஸ்ட் சொல்லிட்டு இருந்தேன், இப்ப கிளாஸ் ஜாயின் பண்ணதுக்கு அப்புறமா உங்க பேரை மென்ஷன் பண்ணிட்டு இருக்கேன். എങ്ങനെയുണ്ട് കമ്മ്യൂണിറ്റി സപ്പോർട്ട്, എങ്ങനെയുണ്ട് വാട്സപ്പിൽ? ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഓരോ സ്റ്റുഡൻസ് വരുമ്പോഴും നമ്മുടെ മറ്റുള്ള സ്റ്റുഡൻസിന് ഭയങ്കര ബെനിഫിറ്റാണ്. മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ ഒരു 1 ലാക്ക് കമ്മ്യൂണിറ്റിയും 1000 പേരുടെ കമ്മ്യൂണിറ്റിയും ഭയങ്കര ശരിക്കും ഡിഫറൻസ് ആയിരിക്കും. 1 ലാക്ക് പേര് വരുന്ന സമയത്ത് അത്രയും പേരുടെ സപ്പോർട്ട് നമുക്ക് കിട്ടുക ചെയ്യുന്നത്. അപ്പോൾ ഗായത്രി ഓരോ പോസ്റ്റ് നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഇടുന്ന സമയത്ത് ആ സപ്പോർട്ടിനെ എങ്ങനെ കാണുന്നത്, അത് യൂസ്ഫുൾ ആകുന്നുണ്ടോ? അത് യൂസ്ഫുള്ളാ இருக்கு. என்னன்னா நம்ம ஜஸ்ட் யூடியூப் பார்க்கும்போது யூடியூப் வச்சிருக்கிறவைய ஆர்டிஸ்ட் அப்படிங்கிறது அதுல கொஞ்சம் சேனல்ஸ் இருக்கும், அவங்களை மட்டும்தான் நமக்கு தெரியும். ஆனா இப்ப வந்து இந்த கம்யூனிட்டி ஃபேஸ்புக் குரூப்பே நம்ம எடுத்துட்டோம்னா, இவ்வளவு பேருக்கு ஆர்ட் பிடிக்குதா, இவ்வளவு பேர் கத்துக்கிறதுக்கு விருப்பமா இருக்காங்களா,
ஆர்ட்ல வந்து இவ்வளவு பேர் இன்ட்ரெஸ்டா இருக்காங்களா, அது பார்க்கும்போது ஒரு ஹாப்பினஸ்ஸா இருக்கு. ஏன்னா நம்ம நார்மலா ஒரு நம்ம இதுல பார்க்கும்போது ஒரு ஃபிலிம் ஆகட்டும், மற்ற பிசினஸ் ஆகட்டும், எல்லாம் பார்க்கும்போது நிறைய பேர் இருப்பாங்க. ஆனா ஆர்டிஸ்ட் அப்படின்னு பார்த்தா ஏதாவது நம்ம பேரே கேள்விப்படுறது வந்து ரேரா இருக்கும். ஆனா நம்ம குரூப் பார்க்கும்போது இவ்வளவு பேர் ஆர்ட் லவ் பண்றாங்களா அப்படிங்கிற மாதிரி தோணுது. பின்ன இவங்க எல்லாமே இப்போ இதுல ஒரு 1000 பேர் இருக்காங்கன்னா, நீ இவங்க மூலமா இன்னொரு 1000 பேர் லேர்ன் பண்ணுவாங்க. அப்போ இதோடைய இண்டஸ்ட்ரி வந்து இன்னும் அது பெருசா ஆகுது, டவுன் ஆகல அப்படிங்கிற மாதிரி எல்லாம் ஒரு சந்தோஷமா இருக்கும். ஒவ்வொரு ஆளும் வந்து வரைஞ்சு போடும் போதும், அதுவும் அந்த நம்ம தாத்தா பாட்டி வயசுல இருக்கிறவை எல்லாம் ஒரு 70 75க்கு மேல இருக்கிறவை எல்லாம் அந்த குரூப்ல இருக்காங்க. அவங்களும் கூட அந்த ஒரு ஆர்ட் எவ்வளவு லவ் பண்ணி போடுறாங்க அப்படிங்கும் போது அது பார்க்கும்போது ஒரு சந்தோஷமா இருக்கும். பின்ன இப்போ ஏஜ் ஆனவை எல்லாமே மேக்சிமம் வந்து பசங்க எல்லாமே வந்து ஃபாரின்ல செட்டில் ஆனவை எல்லாம் நிறைய பேர் இருக்காங்க. அப்போ வந்து சிங்கிளா வீட்டுல இருக்கும்போது அது ஒரு மைண்ட் அப்செட் ஆகிற மாதிரி ஆகும். அப்ப அவங்களுக்கு பிடிச்சது அவங்க வரையும் போது அவங்களும் ஒரு சந்தோஷமா இருக்காங்க, கூட இருக்கிறவையிலயும் சந்தோஷமா வச்சிருக்காங்க அப்படிங்கும் போது அது பாக்குறதுக்கு நல்லா இருக்கு சார். எஸ் ஒരുപാട് സന്തോഷം. അപ്പം താങ്ക്യൂ എൻ്റെ സാർ. പേരിലാക്കട്ടെ. ഓക്കെ. യെസ്, ഗായത്രി നല്ല ട്രാക്കിലാണ് പോകുന്നത്. ഇനി അത് മിസ്സാക്കാതെ ഒരുപാട് ഗ്യാപ്പ് വരാതെ കണ്ടിന്യൂ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ അടുത്ത ഓക്കെ റിവാർഡിലോട്ട്, അടുത്ത റിവാർഡിൻ്റെ വീഡിയോ കണ്ടിട്ട് എന്താണെന്ന് മനസ്സിലാക്കി അതിലോട്ട് ഫോക്കസ് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്കൊരു 1-to-1 എടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഓക്കെ എന്തായാലും ആദ്യത്തെ കമ്മീഷൻ വർക്ക് കിട്ടുന്ന സമയത്ത് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ താങ്ക്യൂ സർ. താങ്ക്യൂ. എന്തായാലും ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. ബൈ. ഗുഡ് നൈറ്റ് സർ.